ഹരേ രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ ഹരേ പ്രണാം കൃഷ്ണ മാതാജി മാതാജി പ്രണാം മാതാജി ज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाघया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवम् श्रीराधाकृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च हे कृष्ण करुणा सिन्धो दीनबन्धो जगत्पदे गोपेश गोपिका कान्ता राधा कान्त नमोऽस्तुते तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपताक स्वामिनिधि नामिने नमाचार्यपादाय निताय कृपप्रदायिने गौरगदादामदाय नगरग्रामतारिणे नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सारस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे हरे। ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂർ നടത്തുന്ന 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാം ഹരേ കൃഷ്ണ മാതാജി അധ്യായത്തിൽ എന്തൊക്കെയാ പഠിച്ചത് ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ. ക്ഷേത്രജ്ഞ വിഭാഗ യോഗത്തിൽ ക്ഷേത്രമാണ് ശരീരം, ഇതറിയുന്നതാണ് ക്ഷേത്രജ്ഞൻ. പിന്നെ ജ്ഞാനം എന്തായിരുന്നു? അറിവാണ് ജ്ഞാനം. ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവ്. അറിവ് അതാണ് ജ്ഞാനം. ജ്ഞേയം എന്തായിരുന്നു? ജ്ഞേയം ദേയം എന്തിനെ കുറിച്ചാണോ നമ്മള് എന്തിനെ കുറിച്ചാണ് അറിയപ്പെടേണ്ടത് അതാണ് ജ്ഞേയം. അതായത് ഭഗവാൻ പരമാത്മാവ്, ആ പരമാത്മാവിനെ കുറിച്ചാണ് നമ്മൾ അറിയേണ്ടത്. ആ ജ്ഞാനം നേടുക, അതാണ് ജ്ഞേയം എന്ന് പറയുന്നത്. നമ്മള് വേദങ്ങൾ പഠിക്കുന്നുണ്ടല്ലോ, ആ വേദങ്ങളിലൂടെ നമ്മൾ എന്തിനാ പഠിക്കുന്നത്, എന്താ അറിയേണ്ടത്? നമുക്ക് വേദങ്ങളിലൂടെ ഭഗവാനല്ലേ അറിയേണ്ടത്. അതാണ് ജ്ഞേയം എന്ന് പറയുന്നത്. ഇന്നത്തെ അധ്യായത്തിന്റെ പേര് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഏതൊക്കെയാണ് ത്രിഗുണങ്ങൾ ഭൗതിക പ്രകൃതിയുടെ? രജോ ഗുണം, തമോ ഗുണം, സത്വഗുണം. രജോ ഗുണം, തമോ ഗുണം. ഒന്നാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച പരം ഭൂയ പ്രവക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വാ മുനയഃ സർവേ പരാം സിദ്ധിമിധോ ഗതാഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതൊന്ന് അറിഞ്ഞത് കൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്, സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറയാം.
അപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, ഇനി 13-ാമത്തെ അധ്യായം തൊട്ട് 18-ാമത്തെ അധ്യായം വരെ എന്താണ് ജ്ഞാനയോഗം. അപ്പൊ ഭഗവാൻ വീണ്ടും വീണ്ടും അർജുനനെ ജ്ഞാനയോഗമാണ് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ജ്ഞാനത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നു, ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നത് മുമ്പ് പറഞ്ഞതിലും ഉത്കൃഷ്ടമായ ജ്ഞാനമാണ്. ഇത് നേടിയാൽ എന്താണ്, അനേകം ഋഷിവര്യന്മാര് ഈ ജ്ഞാനം നേടിയത് കൊണ്ട് പൂർണ്ണത നേടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നിനക്കും പൂർണ്ണത നേടാനായിട്ട് ഈ ജ്ഞാനം ഉപകരിക്കും. അതുകൊണ്ട് മുമ്പ് പറഞ്ഞതിലും വിട്ട് അതിനേക്കാട്ടിലും ഉത്കൃഷ്ടമായ ആ ജ്ഞാനം നിനക്ക് ഞാൻ വീണ്ടും പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ പറയുന്നു. ഇതം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാഗതാഃ സർഗേ ബീനോപജായന്തേ പ്രളയേന വ്യധിന്തി ച. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുല ചിത്തനാവുകയുമില്ല. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്, ഈ ജ്ഞാനം നേടിക്കഴിഞ്ഞാല് എന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാം. എന്ന് വെച്ചാല് നമുക്ക് ഈ ഇപ്പൊ നമ്മുടെ ശരീരം ഭൗതിക ശരീരമാണ് അല്ലെ, ഇതിന് നാശമുണ്ട്. പക്ഷെ ഭഗവാന്റെ ശരീരം എങ്ങനെയാണ്, അതീന്ദ്രിയമാണ്, അതിന് ഒരിക്കലും നാശമില്ല. അപ്പൊ നമുക്ക് ഈ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ കഴിയും, ഭഗവാനെ സാക്ഷാത്കരിക്കാൻ കഴിയും. അങ്ങനെ ഭഗവാനെ സാക്ഷാത്കരിച്ചാൽ നമ്മൾ പിന്നെ എവിടെ പോകും, നമ്മൾ ഭഗവാന്റെ ധാമത്തിലായിരിക്കും. പിന്നെ നമുക്ക് ഈ ഭൗതിക ലോകത്ത് വരേണ്ട ആവശ്യമില്ല. അപ്പൊ നമുക്ക് ഭഗവാന്റെ ധാമത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ അതീന്ദ്രിയമായ ശരീരമാണ്, ഒരിക്കലും നാശമില്ലാത്ത എന്നും ശാശ്വതമായ ഒരു ശരീരം. പിന്നെ നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു വരേണ്ട ആവശ്യമില്ല. യദ്ഗത്വാന നിവർത്തന്റെ തദ്ധാമ പരമമ്മ, അതായത് ഭഗവാന്റെ ധാമത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വരേണ്ട ആവശ്യമില്ല. അപ്പൊ അവിടെ ഭഗവാന്റേതിന് സമാനമായ ആ അതീന്ദ്രിയ ഭാവത്തെ നമുക്ക് പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ പിന്നെ സൃഷ്ടിയിൽ ജനിക്കില്ല. ഇനിയൊരു സൃഷ്ടി സമയത്ത് വീണ്ടും ജനിക്കേണ്ടി വരുന്നില്ല. കാരണം നമുക്ക് ഇനി ഭൗതിക ലോകത്ത് വരേണ്ട ആവശ്യമില്ല, നമ്മൾ ആധ്യാത്മിക ലോകത്ത് തന്നെയാണ്. പ്രളയകാലത്ത് ആകുലചിത്തനാകേണ്ട ആവശ്യവുമില്ല. സത്യത്തില് ആത്മാവ് അതീന്ദ്രിയമാണ് അല്ലെ, നമ്മുടെ ജീവാത്മാവ് എന്ന് പറയുന്നത് പരമാത്മാവിന്റെ അംശമാണ്. പരമാത്മാവ് അതീന്ദ്രിയമാണ്, അതുകൊണ്ട് തന്നെ ജീവാത്മാവും അതീന്ദ്രിയമാണ്. പക്ഷെ എന്താണ്, ഈ ഭൗതിക ലോകത്തിൽ വന്നപ്പോ ഈ ഭൗതിക ലോകത്തിനുമായുള്ള ബന്ധം കാരണം ആ ഇന്ദ്രിയങ്ങൾക്ക് അധീനനായി, ജീവാത്മാവ് ഇന്ദ്രിയങ്ങൾക്ക് അതീതനുമായി, അങ്ങനെ മോഹഭാവത്തിലായി, മറന്നുപോയി. അതാണ് സംഭവിച്ചത്. പക്ഷെ നമുക്ക് അതിനെ വീണ്ടും അതീന്ദ്രിയ ഭാവത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. നമുക്ക് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് ആ ഇന്ദ്രിയങ്ങൾക്ക് അതീതമായി നിൽക്കുന്ന ആ ആത്മാവിനെ നമുക്ക് ഉദ്ധരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കും. സർവയോനിഷു കൗന്ദേയ മൂർത്തയാ സംഭവന്തി യാഃ താസാം ബ്രഹ്മ മഹദ്യോനി അഹം ബീജപ്രദപിതാ. ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെ എന്ന് അറിയണം. അപ്പൊ നമ്മുടെ എല്ലാവരുടെയും പിതാവാണ് ഭഗവാൻ എന്നാ പറയുന്നത്. കാരണം ആദ്യത്തെ ബീജം ഭഗവാനാണ് അല്ലേ. നമുക്കെല്ലാം ഈ ഭൗതിക ലോകത്ത് ജന്മമെടുക്കാനായിട്ട് അവസരം നൽകിയത് ആരാണ്, ഭഗവാനാണ്. അപ്പൊ എല്ലാത്തിന്റെ ഈ സകല ജീവജാലങ്ങളുടെയും ആദ്യത്തെ ബീജം എന്ന് പറയുന്നത് ഞാനാണ്. അവർക്കെല്ലാം ബീജം നൽകിയ ആ പിതാവ് ആരാണ്, അത് ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറയാണ് അർജുനന്റെ അടുത്ത്. ബ്രഹ്മലോകം തൊട്ട് പാതാളം വരെ എത്ര ലോകമുണ്ട്, 14 ലോകങ്ങളുണ്ട്. ഈ 14 ലോകങ്ങളിലും ജീവജാലങ്ങളുണ്ട്. നമ്മൾ വിചാരിക്കും ഭൂമിയിൽ മാത്രമേ ജീവനുള്ളൂ, ബാക്കിയുള്ള സ്ഥലത്തില്ലാന്ന്. പക്ഷെ 14 ലോകങ്ങളിലും ഉണ്ട്. ഓരോ ഗ്രഹങ്ങളിലും ജീവിക്കുന്നതിന് അതിനനുസരിച്ചിട്ടുള്ള ശരീരമായിരിക്കും. ഇപ്പൊ ഭൂമിയിലുള്ള ഈ ശരീരം വെച്ചിട്ട് നമുക്ക് ഭൂമിയിൽ മാത്രമേ പറ്റുള്ളൂ, അതിനപ്പുറത്തോട്ട് പോകാൻ പറ്റില്ല. അതുപോലെ ഓരോ ഗ്രഹങ്ങളിലും ജീവിക്കുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ശരീരമായിരിക്കും നമുക്ക് കിട്ടുക. അപ്പൊ ഭൂമിയിൽ ജനിക്കുമ്പോ എങ്ങനെയാണ്, പഞ്ചഭൂതാത്മകമായിട്ടുള്ള ശരീരമായിരിക്കും. മറ്റു ഗ്രഹങ്ങളിൽ ജീവിക്കുമ്പോ അതിനനുസരിച്ച് ശരീരം, ഈ ശരീരം വെച്ചിട്ട് അവിടെ ആ ഗ്രഹങ്ങളിൽ ജീവിക്കാനായിട്ട് പറ്റില്ല. അപ്പൊ ഓരോ സ്ഥലങ്ങളിലും ജീവിക്കണമെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ശരീരഘടന വേണം അല്ലെ. അതൊക്കെ നമുക്ക് ആരാ തരുന്നത്, അതൊക്കെ നമുക്ക് ഭഗവാൻ തരും. നമ്മൾ ഏത് ഗ്രഹത്തിലാണ്, ഇപ്പൊ നമ്മള് ശരീരം ഉപേക്ഷിച്ചു, നമ്മള് അത് കഴിഞ്ഞിട്ട് എവിടേക്കാണ് പോവുക, ഏത് ഗ്രഹത്തിലാണ് പോവുക, അപ്പൊ അവിടെ ജീവിക്കുന്നതിനനുസരിച്ചിട്ടുള്ള ശരീരഘടനയായിരിക്കും നമുക്ക് ലഭിക്കുക. പക്ഷെ എല്ലാവരുടെയും ജീവജാലങ്ങളുണ്ട്, അവയ്ക്കൊക്കെ അതെല്ലാം ഈ 14 ലോകങ്ങളും ഈ ഭൗതിക പ്രകൃതിയിൽ പെടുന്നതാണ്. ഈ ഭൗതിക പ്രകൃതിയിൽ നമുക്ക് ഓരോ ഗ്രഹങ്ങളിലും ജന്മമെടുക്കാനായിട്ട് അവസരം തരുന്നത് ആരാണ്, ഞാനാണ്, ഭഗവാൻ തന്നെയാണ്. അവർക്കെല്ലാം ബീജപ്രദാതാവായ പിതാവ്, നിങ്ങളുടെ എല്ലാം പിതാവ് ആരാണ്,
അത് ഞാനാണെന്ന് നിങ്ങൾ അറിയണം. ശ്രീകൃഷ്ണ ഭഗവാനാണ് ജീവസത്തകൾക്കെല്ലാം ആദി പിതാവെന്ന് ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നുണ്ട്. ഭൗതികവും ആത്മീയവുമായ പ്രകൃതികളുടെ സംയോഗമാണ് ജീവസത്തകൾ. അങ്ങനെയുള്ള ജീവസത്തകൾ ഭൂലോകത്തിൽ മാത്രമല്ല, ബ്രഹ്മാവ് വാഴുന്ന സമുന്നത ഗ്രഹത്തിൽ പോലും കാണപ്പെടുന്നു. ഭൂമിക്കുള്ളിലും വെള്ളത്തിലും അഗ്നിയിൽ പോലും ജീവികളുണ്ട്. എല്ലായിടത്തും ജീവസത്തകളുണ്ട്. ഇപ്പൊ മത്സ്യത്തിന്റെ കാര്യം എടുക്കാം. മത്സ്യത്തിന് ജീവിക്കണമെങ്കിൽ ജലം വേണം, അല്ലെ? നമ്മൾ അതിനെ കരയിൽ പിടിച്ചിട്ട് കഴിഞ്ഞാൽ അതിന് ജീവിക്കാനായിട്ട് പറ്റില്ല. അതുപോലെ നമുക്ക് ജലത്തിൽ ജീവിക്കാൻ പറ്റുമോ? നമുക്ക് യോഗം അഭ്യസിച്ചവരൊക്കെ കുറെ നേരമൊക്കെ മുങ്ങി കിടക്കാം വെള്ളത്തിൽ, പക്ഷെ അതിൽ ജീവിക്കാൻ പറ്റുമോ എത്രയും വർഷങ്ങളോളം? അതിന് നമുക്ക് സാധിക്കില്ല. അപ്പൊ ഓരോ ജീവജാലങ്ങൾക്കും ഇപ്പൊ പക്ഷികൾക്കൊക്കെ എങ്ങനെയാണ് പറന്ന് കിടക്കാനായിട്ട് പറ്റും, നമുക്ക് അതിന് പറ്റുമോ? അതിന് പറ്റില്ല. അപ്പൊ ഓരോ ജീവികൾക്കും അതിനനുസരിച്ചിട്ടുള്ള ശരീരഘടനയാണ്. അതൊക്കെ ആരാ നൽകുന്നത്? ഭഗവാനാണ്. പക്ഷെ എല്ലായിടത്തും ജീവജാലങ്ങൾ ഉണ്ടെന്നാ പറയുന്നത്. അഗ്നിയിൽ പോലും ജീവികൾ ഉണ്ട് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇതാണ് 84 ലക്ഷം ജീവയോനികൾ. മത്സ്യം വെള്ളത്തിൽ നിന്ന് തുടങ്ങി കരയിലുള്ളത്, ആകാശത്ത് പറന്ന് നടക്കുന്നത്, പുഷ്പങ്ങളുടെ ഉള്ളിലുള്ളത്, ഇഴജന്തുക്കള് ഇഴഞ്ഞു നടക്കുന്നത്, അങ്ങനെ അനേകം എത്ര 84 ലക്ഷം ജീവയോനികളാണ് മനുഷ്യർ ഉൾപ്പെടെ ഈ ദേവന്മാരൊക്കെ ഉൾപ്പെടെ ഉള്ളത്. സത്വം രജസ്തമ ഇതി ഗുണാ പ്രകൃതി സംഭവാഃ നിബധ്നന്തി മഹാബാഹോ ദേഹേ ദേഹിനമവ്യയം. ഹേ മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. സത്വം, രജസ്, തമസ്. ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. അപ്പൊ ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് 3 ഗുണങ്ങൾ, ത്രിഗുണങ്ങൾ അടങ്ങിയതാണ്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ 3 ഗുണങ്ങളും നമ്മളെ എന്ത് ചെയ്യും? ഈ ജീവാത്മാവിനെ ബന്ധനത്തിലാക്കും. ജീവാത്മാവിന് ഈ പ്രകൃതിയുമായിട്ട് സംയോഗം ഉണ്ടാകുന്നതോടെ, നമ്മൾ ഈ ഭൂമിയിൽ ജനിക്കുമ്പോ ഈ ഭൗതിക പ്രകൃതിയുമായിട്ട് നമുക്ക് സംയോഗം ഉണ്ടാകുന്നു. അങ്ങനെ അപ്പൊ തന്നെ നമ്മൾ ഈ ത്രിഗുണങ്ങൾ ബാധിക്കും. ഈ ബന്ധിപ്പിച്ചു, ത്രിഗുണങ്ങളാല് നമ്മൾ ബന്ധനസ്ഥരായി. അപ്പൊ എന്തായി? പിന്നെ ഈ ത്രിഗുണങ്ങൾക്ക് അനുസരിച്ചിട്ടാണ് നമ്മള് കർമ്മങ്ങൾ ചെയ്യുന്നത്. ഈ ത്രിഗുണങ്ങൾ നമ്മളെ ബാധിച്ചു, നമ്മൾ അവരുടെ വലയത്തിലായി. പിന്നെ നമുക്ക് രക്ഷയില്ല. ഇനി നമുക്ക് ഭഗവാന്റെ ലോകത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമുക്ക് ഭഗവാന്റെ നാമം ജപിക്കണം. പക്ഷെ അതിനുള്ള ജ്ഞാനം നമുക്ക് നേടണം. അപ്പൊ നമ്മുടെ മുൻജന്മ കർമ്മം അനുസരിച്ചിട്ടേ നമുക്ക് അതിനുള്ള ഭാഗ്യമൊക്കെ ഉണ്ടാവുള്ളൂ. ആ ത്രിഗുണങ്ങള് ഈ ഭൗതിക ലോകത്ത് വന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ നമ്മളെ ത്രിഗുണങ്ങൾ ബാധിക്കും. 3 ഗുണങ്ങളുണ്ട് അല്ലെ? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. 3 ഗുണങ്ങളാണ് ഉള്ളത്. ഈ സത്വഗുണത്തിലുള്ളവർക്കൊക്കെ നല്ല ബുദ്ധിയുള്ളവരായിരിക്കും, നന്നായി പഠിക്കുന്നവരായിരിക്കും, നന്നായി പഠിപ്പിക്കാൻ അറിയുന്നവരായിരിക്കും, നല്ല ജ്ഞാനം അറിവും ഒക്കെ ഉള്ളവരാണ്. അതുപോലെ നല്ല ബുദ്ധിമാന്മാര്, അവരെയാണ് നമ്മള് സത്വഗുണത്തിലുള്ളവരെന്ന് പറയുക. ഈ രജോ ഗുണത്തിലുള്ളവർ എങ്ങനെയായിരിക്കും? രജോ ഗുണത്തിലുള്ളവര് നല്ല ആക്റ്റീവായിട്ട് പണിയെടുക്കാൻ മടിയില്ലാത്തവര്, നന്നായി കഠിനാധ്വാനം ചെയ്യുന്നവര്, അങ്ങനെയുള്ള അവരൊക്കെയാണ് രജോ ഗുണത്തിലുള്ളവര്. തമോ ഗുണത്തിലുള്ളവരെന്ന് പറയുമ്പോ മടിയന്മാരായിരിക്കും, അലസന്മാരായിരിക്കും. അവർക്കൊന്നിനോടും താല്പര്യം ഉണ്ടായിരിക്കില്ല. എപ്പോഴും കുറച്ച് സമയം കിട്ടി കഴിഞ്ഞാൽ കിടന്ന് ഉറങ്ങുക, ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക, ജോലിക്ക് പോകാൻ മടിയായിരിക്കും. ഒന്നിനോടും, വേറെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിലും അതിലൊന്നും ആക്റ്റീവ് ആയിരിക്കില്ല. പിന്നെ സത്വഗുണത്തിലുള്ളവർക്ക് എങ്ങനെയായിരിക്കും? അവർക്ക് നല്ല സമ്പത്ത് ഉണ്ടായിരിക്കും, നല്ല നല്ല ജീവിത സാഹചര്യം ഉണ്ടായിരിക്കും, കുടുംബത്തിൽ നല്ല എല്ലാ സുഖ സൗകര്യങ്ങളും ഒക്കെ ഉണ്ടായിരിക്കും. അവർക്ക് എപ്പോഴും എന്തായിരിക്കും? സന്തോഷമായിരിക്കും, സുഖവും സന്തോഷത്തോടും കൂടിയുള്ള ജീവിതമായിരിക്കും. നമ്മൾ സത്വഗുണത്തില് ആണ് നമ്മൾ വർത്തിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ കിട്ടുന്ന ജന്മത്തിൽ നമുക്ക് ഇതൊക്കെ അനുഭവിക്കാനായിട്ട് സാധിക്കും. പക്ഷെ ഇവരും ഭൗതിക ലോകത്തില് ബന്ധനത്തിലാണ്. സത്വഗുണത്തിലാണ് എന്ന് വെച്ചിട്ട് ബന്ധനത്തിലല്ലാതാവുന്നില്ല, അവരും ബന്ധനത്തിലാണ്. ഈ സത്വഗുണത്തിലുള്ളവർക്ക് എങ്ങനെയാ ബന്ധനത്തിലാകുന്നേ? അവരുടെ സുഖവും ആ ജ്ഞാനവും അവരെ ബന്ധനത്തിലാക്കും. സുഖത്തിനനുസരിച്ചിട്ട് ഒരുപാട് സുഖങ്ങൾ അനുഭവിക്കുമ്പോൾ അവരിലുള്ള അഹങ്കാരം വരും. അങ്ങനെ അഹങ്കാരം അവരെ ബന്ധനത്തിലാക്കും. അതുപോലെ നല്ല ജ്ഞാനം നേടി നല്ല വിദ്യാഭ്യാസം നേടുമ്പോൾ അവർക്ക് അതിൽ അഹങ്കാരം ഉണ്ടാവും. ഞാൻ നല്ല വിദ്യാഭ്യാസമുള്ള ആളാണ്, എനിക്ക് നല്ല അറിവുണ്ട് എന്നുള്ളൊരു അഹങ്കാരം വരും. അങ്ങനെ അവരും ഈ ഭൗതിക ലോകത്തില് ബന്ധനത്തിലാവും. തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശമനാമയം സുഖസംഖ്യേന ബധ്നാതി ജ്ഞാനസംഖ്യേന ചാനഘ. ഹേ പുണ്യാത്മാവെ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകിയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. ഇപ്പൊ സത്വഗുണം പ്രകാശമാനമാണ്, അവരെ എല്ലാ പാപങ്ങളിൽ നിന്നും
മോചിപ്പിക്കുന്നതുമാണ്. പക്ഷെ എന്താണ്, സത്വഗുണത്തിലാണെങ്കിലും നമ്മൾ ഈ ഭൗതിക ലോകത്ത് ബന്ധനത്തിലാവുന്നാണ് പറയുന്നത്. ഈ 3 ഗുണത്തിലും വെച്ച് നല്ലത് ഏതാണ്? സത്വഗുണാണ്. പക്ഷെ സത്വഗുണത്തിലാണെന്ന് കരുതിയിട്ട് അതിലും നമ്മൾ സന്തോഷിച്ചിട്ട് കാര്യമില്ല. ആ സത്വഗുണത്തിലുള്ളവര് അവർക്കും രക്ഷയില്ല, ഈ ഭൗതിക ലോകത്തുനിന്ന് രക്ഷയില്ല. അവരും ആ ബന്ധനത്തിലാണ്. എങ്ങനെ? ഈ സുഖത്താലും ജ്ഞാനത്താലും ബന്ധനത്തിലാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു ഈ സത്വഗുണത്തിലുള്ളവർക്ക് നല്ല കുടുംബാന്തരീക്ഷമായിരിക്കും, നല്ല സുഖം സന്തോഷം കൂടുതലുള്ള ജീവിതമായിരിക്കും. അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, ലൈഫിൽ ദുഃഖങ്ങളൊക്കെ കുറവായിരിക്കും. കാരണം അവരുടെ പൈസ കൊണ്ട് അവർക്ക് ക്ലിയർ ചെയ്യാവുന്ന പ്രശ്നങ്ങളൊക്കെ അവരുടെ ലൈഫിൽ ഉണ്ടാവുള്ളൂ. അപ്പൊ അവരെപ്പോഴും ഹാപ്പി ആയിട്ട് ജീവിക്കും. അപ്പൊ അവരെന്ത് വിചാരിക്കും? ഇതാണ് നല്ലത്, ഈ ഭൗതിക ലോകം, ഇവിടെയാണ് ഏറ്റവും സുഖം, ഇവിടെയാണ് ഏറ്റവും സന്തോഷം എന്ന് വിചാരിച്ചിട്ട് അവരതില് മോഹിച്ചു പോയി. ആ സുഖത്തിൽ അവര് ബന്ധപ്പെട്ടു പോയി. പിന്നെ അവർക്ക് ആ അഹങ്കാരം വരും. പിന്നെ അവർക്ക് ഇതിനപ്പുറത്തേക്ക് ഒരു ലോകം ഉണ്ട് എന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കില്ല. കാരണം എന്താ? ഇതാണ് സുഖം, ഇവിടെയാണ് സുഖം. ആ സുഖത്തിൽ അവര് അഡിക്റ്റഡ് ആയി പോകും. അപ്പൊ അവർക്ക് അതാണ് കംഫർട്ട് സോൺ ആണ് അവിടെ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് അവർ ചിന്തിക്കുന്നില്ല, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു ഇതെനിക്ക് വേണ്ട, കാരണം ഞാൻ ഇവിടെ നല്ല സുഖത്തിലാണ്, എനിക്ക് ഇവിടെ നല്ല സമാധാനമാണ് എന്നൊക്കെ പറയും. കുറെ പേര് അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങനെ പറയുന്നത്. ഞാനൊക്കെ ഏകാദശി വ്രതമൊക്കെ എടുക്കുന്ന സമയത്ത് എന്നെ കളിയാക്കും. എന്തിനാ ഏകാദശി വ്രതമൊക്കെ എടുക്കണേ? ഞങ്ങള് കണ്ട ഏകാദശി വ്രതം എടുക്കുന്നില്ല, അമ്പലത്തിലേക്ക് ഒന്നും പോകുന്നില്ല, പക്ഷെ ഞങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എന്തെങ്കിലും കുറവുണ്ടോ എന്നൊക്കെ പറയാറുണ്ട് എന്റെ അടുത്ത്. അപ്പൊ അതെന്താ, അവർക്ക് ഒരുപാട് സമ്പത്തുണ്ട്. അപ്പൊ അവര് ചിന്തിക്കാണ് ഇതാണ് ഏറ്റവും സുഖം, ഇവിടെയാണ് ഏറ്റവും സന്തോഷം, ഇവിടെയാണ് ഏറ്റവും സമാധാനം. പക്ഷെ അവരറിയുന്നില്ല നമ്മൾ ബന്ധനത്തിലാണ്, നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടണം, നമുക്ക് ഭഗവാന്റെ ലോകത്തേക്ക് പോകണം. അത് അവർക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഈ സത്വഗുണം അവരെ ബന്ധനത്തിലാക്കി. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് ഒരു യാത്ര നമുക്കുണ്ട്, ഇവിടുന്ന് അങ്ങോട്ട് ഒരു ഭഗവാന്റെ ധാമത്തിലേക്ക് നമുക്ക് പോകണം, ഇത് നമ്മുടെ ശാശ്വതമല്ല, ഈ ശരീരം നശിക്കും, ഇതൊന്നും അവർക്ക് മനസ്സിലാകുന്നില്ല. ആ സുഖത്തിൽ അവര് ബന്ധനത്തിലായിപ്പോയി. രജോരാഗാത്മകം വിദ്ധി തൃഷ്ണാസംഗ സമുദ്ഭവം തന്നിപജ്ഞാതി കൗന്ദേയ കർമ്മസംഘേന ദേഹിനം. അല്ലയോ കുന്തി നന്ദന, അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നതത്രേ രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. ഇനി പറയുന്നതാണ് രജോ ഗുണത്തെ പറ്റിയിട്ട്. രജോ ഗുണത്തിലുള്ളവരെങ്ങനെയാണ്? അവർക്ക് ഭയങ്കര ആഗ്രഹങ്ങളായിരിക്കും, എല്ലാത്തിനോടും ഭയങ്കര ആസക്തിയായിരിക്കും. അവര് എന്ത് ചെയ്യും, എന്ത് കർമ്മം ചെയ്യുകയാണെങ്കിലും അവര് ഫലോദിഷ്ടമായ കർമ്മങ്ങളെ ചെയ്യുക. അതായത് എനിക്ക് എന്ത് ഗുണമുണ്ടോ ആ കാര്യങ്ങൾ മാത്രമേ ചെയ്യൂ. ഞാനിപ്പോ ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ ആ കാര്യം കൊണ്ട് എനിക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടായിരിക്കണം, എനിക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടായിരിക്കണം, ഇല്ലെങ്കിൽ പിന്നെ ഞാനിത് ചെയ്യില്ല. അങ്ങനെയുള്ള കർമ്മങ്ങൾ മാത്രമേ അവർ ചെയ്യൂ. അതായത് അവർക്ക് പണം സമ്പാദിക്കാനായിരിക്കും എപ്പോഴും ആഗ്രഹം. അപ്പൊ പൈസ സമ്പാദിക്കാനായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കും. അവരുടെ ആഗ്രഹങ്ങളാണ് ഈ ഭൗതിക ലോകത്ത് അവരെ ബന്ധനത്തിലാക്കുന്നത്. ആ ആഗ്രഹങ്ങൾ സാധിപ്പിക്കാൻ വേണ്ടി അവരിങ്ങനെ പരക്കം പാഞ്ഞുകൊണ്ട് നടക്കാണ്. അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യും. എങ്ങനെ എത്ര അധ്വാനിക്കാനും അവർക്ക് മടിയില്ല. ഊണും ഉറക്കവും ഒക്കെ കളഞ്ഞ് അധ്വാനിക്കും. അവരെപ്പോഴും ഊർജ്ജസ്വലരായിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കും. കാരണം എന്താ? അവർക്ക് ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കണം. അത് പൂർത്തീകരിക്കണം എന്നുണ്ടെങ്കിൽ നല്ല പണം വേണം, സമ്പാദ്യം വേണം. അപ്പൊ അതിനു വേണ്ടി അവര് കിട്ടുന്ന സമയം മുഴുവൻ, രാത്രി ആയാലും പകലായാലും കുറെ കഷ്ടപ്പെട്ട് കുറെ പൈസ ഒക്കെ സമ്പാദിക്കും. പക്ഷെ അവർക്ക് സന്തോഷം കിട്ടുന്നുണ്ടോ ലൈഫില്? അവർക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുമോ? പറ്റില്ല. കാരണം അവർക്ക് എത്ര പൈസ കിട്ടിയാലും അവരുടെ ആഗ്രഹങ്ങൾ തീരില്ല. അപ്പൊ അവർക്ക് ഒരു ആഗ്രഹം സാധിച്ചു കഴിഞ്ഞാൽ അപ്പോഴേക്കും അടുത്ത ആഗ്രഹം വന്നു. അപ്പൊ പിന്നെ അതിന്റെ പിന്നാലെ, അത് കഴിഞ്ഞ് അത് സാധിപ്പിച്ചു കഴിഞ്ഞാല് അടുത്ത ആഗ്രഹം വന്നു. അപ്പൊ ആഗ്രഹങ്ങൾക്ക് അവസാനമില്ല. അതുകൊണ്ട് ഇവർക്കും സമാധാനം ഇല്ല, സംതൃപ്തി ഇല്ല ലൈഫിൽ. ഇവരിങ്ങനെ എപ്പോഴും ആ ആഗ്രഹങ്ങൾ സാധിപ്പിക്കാൻ വേണ്ടി ഓടി ഓടി നടന്നുകൊണ്ടിരിക്കും. ഇപ്പൊ ഒരു വീട് പണിയണം എന്നാണ് അവരുടെ ആഗ്രഹം. അപ്പൊ അവരെന്ത് ചെയ്യും? അവരുടെ കയ്യിലുള്ള പൈസ എത്രയാണോ അതിനെക്കാട്ടിലും കൂടുതൽ പൈസ കൊള്ളുന്ന വീട് അവര് പണിയും. എന്നിട്ട് ബാക്കി പൈസ കടം വാങ്ങും, ലോൺ എടുക്കും. പിന്നീട് അവരെന്ത് ജീവിക്കുന്നത് എന്തിനാ? ഈ ലോൺ അടച്ചു തീർക്കാൻ വേണ്ടി ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ട് കഠിനാധ്വാനം ചെയ്ത് ഓവർ ടൈം വർക്കൊക്കെ ചെയ്ത് അങ്ങനെ പൈസ ഉണ്ടാക്കി അതിൽ കടമൊക്കെ വീടുമ്പോഴേക്കും അവരുടെ ശരീരം വയസ്സായി മരിക്കാറാവും. പക്ഷെ അവര് ചിന്തിക്കുന്നില്ല. അവര് ഹാപ്പിയാണ്. അവര് വിചാരിക്കുന്നത് എന്താ? ഞാൻ സന്തോഷമായിട്ട് ജീവിക്കുന്ന ആ വീട്ടില്. യഥാർത്ഥത്തിൽ അങ്ങനെയാണോ? അവർക്ക് സമാധാനം ഇല്ല സത്യം പറഞ്ഞാല്. കാരണം അവര് ഓടി നടന്നുകൊണ്ടിരിക്കുക. ഒരു സമാധാനത്തോടെ ഇരിക്കാൻ പോലും അവർക്ക് സാധിക്കുന്നില്ല. അപ്പൊ അതുപോലെ കാറ് വാങ്ങണം. അപ്പൊ ഒരു കാറ് വാങ്ങിക്കഴിഞ്ഞാൽ അപ്പോഴേക്കും പുതിയ മോഡൽ കാർ എത്തി മാർക്കറ്റിൽ. അപ്പൊ അവർക്ക് തോന്നി ഇത് വേണ്ടായിരുന്നു, ആ കാറ് വാങ്ങിയാൽ മതിയായിരുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും അത് മാറ്റി ആ കാറ് വാങ്ങി, വേറെ കാറ് വാങ്ങി. ഇങ്ങനെ അവരുടെ ആഗ്രഹങ്ങള് മാറില്ല.
ഇപ്പൊ വസ്ത്രമാണെന്ന് വിചാരിക്കുക, ഒരു വസ്ത്രം വാങ്ങി നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഡ്രസ്സ് എടുത്തു, അത് കഴിഞ്ഞ് കുറച്ച് അപ്പോഴേക്കും വേറെ പുതിയ മോഡൽ വന്നു, അപ്പൊ പിന്നെ അവർക്ക് അത് വേണം, അങ്ങനെ പിന്നെ അതിന് വേണ്ടി നടക്കും. അപ്പൊ ഇവരുടെ ആഗ്രഹങ്ങൾ എങ്ങനെയാണ്, ഒരാഗ്രഹം തീരുന്തോറും അടുത്തത് ആഗ്രഹം വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഈ ആഗ്രഹങ്ങളുടെ പിന്നാലെ ഇവർ ഇങ്ങനെ ഓടി നടന്നുകൊണ്ടിരിക്കും, അതിനു വേണ്ടി അധ്വാനിക്കും, കഠിനമായിട്ട് അധ്വാനിക്കും, പൈസ സമ്പാദിക്കും. അങ്ങനെ അവരും ഈ ഭൗതിക ലോകത്ത് ബന്ധനത്തിലാണ്. അതുപോലെ സ്ത്രീക്ക് പുരുഷനോടും അതുപോലെ പുരുഷന് സ്ത്രീയോടും ഉള്ള ആ ഒരു അറ്റാച്ച്മെന്റ്, അതും ഈ രജോ ഗുണത്തിലുള്ളത് തന്നെയാണ്. അതും നമ്മളെ ഈ ഭൗതിക ലോകത്ത് ബന്ധനത്തിലാക്കുന്നു. തമസ്ത്വജ്ഞാനജം വിദ്ധി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാഭി തന്നിപജ്ഞാതി ഭാരത. ഭാരതപുത്ര, അജ്ഞാനജന്യമായ തമോ ഗുണമാകട്ടെ സർവശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവയെ ബദ്ധജീവാത്മാവിനെ കുടുക്കിയിടുന്നു. ഇനി പറയുന്നതാണ് തമോ ഗുണത്തെ പറ്റിയിട്ട്. തമോ ഗുണം എന്ന് പറയുന്നത് അജ്ഞാനജന്യമാണ്, അജ്ഞാനമാണ്. അവര് അറിവില്ലാത്തവരാണ്, അജ്ഞാനികളാണ്. അവരുടെ സ്വഭാവം എന്താ? ആലസ്യം, നിദ്ര, പ്രമാദം. അതായത് എല്ലാത്തിനോടും മടിയാണ് അവർക്ക്, ഒന്നും ചെയ്യാനായിട്ട് ഒരു താല്പര്യമില്ല, ഒരു വിവേകം ഉണ്ടായിരിക്കില്ല. നമ്മള് ആ ശരീരമല്ല, നമ്മളെ ആത്മാവാണ്, നമ്മള് ഭഗവാന്റെ ലോകത്തു നിന്നാണ് വന്നത്, നമ്മള് ഭഗവാന്റെ അംശമാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. ചിലപ്പോ അവര് നമ്മളെ പരിഹസിക്കും. കാരണം അത് മനസ്സിലാക്കാനുള്ള ആ ബുദ്ധി, ആ ജ്ഞാനം അവർക്കില്ല. പിന്നെ അവർക്ക് ആധ്യാത്മികമായ കാര്യങ്ങൾ അവർക്ക് ഒട്ടും ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അമ്പലത്തിൽ പോവുക, അങ്ങനത്തെ ഭഗവാനെ പ്രാർത്ഥിക്കുക, നമസ്കരിക്കുക, അതിലൊന്നും അവർക്ക് ഒട്ടും ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കില്ല. അമ്പലത്തിൽ പോയി വഴിപാട് ചെയ്യാൻ പറ, അതൊന്നും ചെയ്യില്ല. വിശ്വാസം ഉണ്ടായിരിക്കില്ല. പിന്നെ മടിയായിരിക്കും, അവർക്ക് ജോലി ചെയ്യാനും ഒക്കെ മടിയായിരിക്കും, ജോലിക്ക് പോവില്ല. ഇനി പോയി കഴിഞ്ഞാലും 2 ദിവസം കഴിഞ്ഞ പിന്നെ ഒരു ദിവസം ലീവ് എടുത്തു, അല്ലെങ്കിൽ നേരത്തെ ഇറങ്ങി വന്നു, ജോലിക്ക് പോവാണ്ട് സിനിമയ്ക്ക് പോയി, അങ്ങനെ ജോലി ചെയ്യുക, എല്ലാത്തിനോടും മടി, അലസതയായിരിക്കും. അതല്ലെങ്കിൽ വെറുതെ TV കണ്ട് സമയം കളയുക, കിടന്നുറങ്ങുക, സമയം കിട്ടുന്ന സമയത്തൊക്കെ കിടന്നുറങ്ങുക, പിന്നെ മദ്യപിക്കുക, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുക, അതുപോലെ ഈ മൃഗങ്ങളെയൊക്കെ മാംസം ഭക്ഷിക്കാൻ അതിനു വേണ്ടി മൃഗങ്ങളെ കൊല്ലുക, അങ്ങനത്തെ ചെയ്യുന്നവർ, ഇവരൊക്കെ തമോ ഗുണത്തിൽ പെട്ടവരാണ്. ഇവരുടെ ഈ കർമ്മം ഈ ബദ്ധ ജീവാത്മാവിനെ ഇവിടെ കുടുക്കിയിടുന്നു, ഈ ഭൗതിക ലോകത്ത് ഇവരെ കുടുക്കിയിടുന്നു. ഇത് 3 എക്സാമ്പിൾ പറയുന്നതാണ്. തമോ ഗുണത്തിലും രജോ ഗുണത്തിലും സത്വഗുണത്തിലും ഉള്ള അതിന് എക്സാമ്പിൾ പറയുന്നതാണ്. ഇത് അരയന്നം സത്വഗുണത്തിന് ഉദാഹരണം. ഈ അരയന്നത്തിന് നമ്മള് പാലും വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു പാത്രത്തിൽ വെച്ച് കൊടുത്താൽ അരയന്നം അതില് പാല് മാത്രം കുടിക്കും, എന്നിട്ട് വെള്ളം അതില് ബാക്കി വെക്കും. അങ്ങനെ ഒരു കഴിവുണ്ട് അരയന്നത്തിന്. അപ്പൊ ഈ അരയന്നം സത്വഗുണത്തിലുള്ളതാണ്. കാരണം നല്ല സത്ത് മാത്രമേ അത് എടുക്കുന്നുള്ളൂ, ചീത്തയായത് അത് വേണ്ട, അതവിടെ ബാക്കി വെക്കും. പിന്നെ തേനീച്ച ഇതിന് രജോ ഗുണത്തിന് ഉദാഹരണം. തേനീച്ച എന്താ ചെയ്യാ? എപ്പോഴും തേൻ ശേഖരിച്ചുകൊണ്ടിരിക്കും. ഈ തേനീച്ചയ്ക്ക് ഒരു റെസ്റ്റ് ഇല്ല, എപ്പോഴും തേൻ ശേഖരിച്ചുകൊണ്ടേയിരിക്കും. എന്നിട്ട് എന്താ, ഈ തേൻ ശേഖരിച്ച് അത് വെക്കും, മനുഷ്യർ വരും, അത് എടുത്ത് ഈ തേനീച്ചനെ കൊന്നിട്ട് ആ തേനൊക്കെ എടുത്തുകൊണ്ട് പോകും. ഈ തേനീച്ച തേൻ ഉപയോഗിക്കുന്നുണ്ടോ? ഇല്ല, അത് ഇങ്ങനെ ശേഖരിച്ച് വെച്ചുകൊണ്ടേയിരിക്കും, പിന്നെയും ശേഖരിച്ച് വെച്ചുകൊണ്ടേയിരിക്കും. ഇനി കാക്ക വരുന്നത് തമോ ഗുണത്തിന് ഉദാഹരണം. കാക്ക എപ്പോഴും എവിടെയായിരിക്കും കാണുക? എവിടെയായിരിക്കും കാക്കേനെ കാണുക? എപ്പോഴും മാലിന്യത്തിലായിരിക്കും അല്ലെ? കാക്ക ഭക്ഷണം കഴിക്കുക, ഈ മാലിന്യം കൊത്തി തിന്നും. അപ്പുറത്ത് നല്ലത് ഉണ്ടെങ്കിലും കാക്ക എന്താ കഴിക്കുക? ഈ വേസ്റ്റ് കൊത്തി തിന്നുക, ഈ ചത്ത ജീവികളുടെ മാലിന്യങ്ങൾ, ഇതൊക്കെയാണ്. എപ്പോഴും അഴുക്ക് വെള്ളത്തിലായിരിക്കും കാക്ക കുളിക്കുക. അപ്പൊ കാക്ക തമോ ഗുണത്തിന് ഉദാഹരണം. എത്ര നല്ലത് കിട്ടിയാലും അത് ആ ചീത്തയായത് മാത്രം തേടി പോയിക്കൊണ്ടിരിക്കും. സത്വം സുഖേ സംജയതി രജകർമ്മണി ഭാരത ജ്ഞാനമാവൃത്യ തമാ പ്രമാദേ സംജയുത്യഥ. അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുക. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ടും ഒരാളെ ബന്ധിക്കുന്നു. അപ്പൊ 3 ഗുണങ്ങൾ, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഈ 3ഉം നമുക്ക് ബന്ധനമാണ്. ഈ 3 ഗുണത്തിൽ ഏത് വന്നാലും ഈ ഭൗതിക ലോകത്ത് നമ്മള് ബന്ധനത്തിൽ തന്നെയാണ്. 3ഉം നമ്മളെ ബന്ധിപ്പിക്കും. പക്ഷെ വ്യത്യാസം എന്താണ്? സത്വഗുണം നമ്മളെ ബന്ധിക്കുന്നത് പൂന്താനം പറയുന്ന പോലെ സത്വഗുണം സ്വർണ്ണ ചങ്ങല കൊണ്ട് ബന്ധിക്കുന്നു, രജോ ഗുണം വെള്ളിച്ചങ്ങല കൊണ്ട് ബന്ധിക്കുന്നു, തമോ ഗുണം ഇരുമ്പ് ചങ്ങല കൊണ്ട് ബന്ധിക്കുന്നു.
പക്ഷെ ഏത് ചങ്ങലയാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെയാണ് അല്ലെ. ബന്ധനം കാഞ്ചനക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പറയും. സ്വർണ്ണ ചങ്ങലയാണെന്ന് വെച്ചിട്ട് നമുക്കത് ബന്ധനം അല്ലാതാവുന്നുണ്ടോ? ഇല്ല. അപ്പൊ സുഖം അനുഭവിക്കുകയാണെങ്കിലും ആ സുഖം നമ്മളെ ബന്ധിപ്പിക്കുകയാണ് ഈ ഭൗതിക ലോകത്ത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ ത്രിഗുണങ്ങൾക്കും അതീതമാണ്. ഈ ത്രിഗുണങ്ങൾക്കും അതീതനായിട്ട് നമ്മൾ കർമ്മം ചെയ്യുമ്പോഴേ നമുക്ക് ഈ ഭൗതിക പ്രകൃതിയിൽ നിന്ന് മുക്തി നേടാനായിട്ട് സാധിക്കുള്ളൂ. രജസ്തമശ്ചാഭിഭൂയ സത്വം ഭവതി ഭാരത. രജസത്വം തമശ്ചൈവ തമസത്വം രജസ്തഥാ. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വ ഗുണം രജസ് തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും. ചിലപ്പോൾ രജസ് സത്വ തമോ ഗുണങ്ങളെ കീഴടക്കുന്നു. മറ്റു ചിലപ്പോൾ തമസ് സത്വ രജസ്സുകളെയും. ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. അപ്പൊ ചില സമയത്ത് സത്വഗുണം കൂടുതലായിരിക്കും, ചില സമയത്ത് രജോ ഗുണം കൂടുതലായിരിക്കും, ചില സമയത്ത് തമോ ഗുണം കൂടുതലായിരിക്കും എന്നാണ് പറയുന്നത്. ഈ 3 ഗുണങ്ങളും നമ്മളിൽ എല്ലാവരിലും ഉണ്ട്. ഇപ്പൊ എല്ലാവരിലും ഏതെങ്കിലും ഒരു ഗുണം മാത്രമല്ല ഉള്ളത്. സത്വഗുണം ഉണ്ട്, രജോ ഗുണം ഉണ്ട്, തമോ ഗുണം ഉണ്ട്. ഇത് 3ഉം എല്ലാവരിലും ഉണ്ട്. ഇത് 3ഉം വേണം നമുക്ക് ഈ ഭൗതിക ലോകത്ത് ജീവിക്കണമെങ്കിൽ ഈ 3 ഗുണങ്ങളും വേണം. പക്ഷെ ഇതിലൊരു ലെഫ്റ്റ് ആക്കിയേരും മാതാജി, ഒരു കമ്മിറ്റി ഉണ്ട്. ഹരേ കൃഷ്ണ മാതാജി, എക്സിറ്റ് ആയിക്കോളൂ. അപ്പൊ എന്താ പറയുന്നത്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഈ 3 ഗുണങ്ങളും എല്ലാവരിലും ഉണ്ട് അല്ലെ. ഈ 3 ഗുണങ്ങളും ഏറ്റക്കുറച്ചിലുണ്ടായിരിക്കും. ചില ആളുകളിൽ സത്വഗുണം കൂടുതലായിരിക്കും, ചില ആളുകളിൽ രജോ ഗുണം കൂടുതലായിരിക്കും, ചില ആളുകളിൽ തമോ ഗുണം കൂടുതലായിരിക്കും. ഇനി ഇപ്പൊ ഒരു വ്യക്തിയിൽ തന്നെ ചിലപ്പോ ചില സമയത്ത് സത്വഗുണം കൂടുതലായിരിക്കും, ചിലപ്പോ കുറവ് കഴിയുമ്പോ സത്വഗുണം മാറി രജോ ഗുണം വരും, ചിലപ്പോ അതും മാറി വരും. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ രാവിലെ എണീറ്റ് ബ്രഹ്മമുഹൂർത്തത്തിലൊക്കെ എണീറ്റ് ജപിക്കാന്നൊക്കെ വിചാരിച്ച് ജപിക്കും ഇല്ലേ. അപ്പൊ നമുക്ക് ഏത് ഗുണാണ്? രജോ ഗുണാണ്. നമ്മൾ ജപിക്കുന്ന സമയത്ത് നമുക്ക് രജോ ഗുണായി. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോ പിന്നെ ജപം കഴിഞ്ഞപ്പോ എന്തായി? എല്ലാം മാറ്റി വെച്ച് വേഗം പിന്നെ ജോലിക്ക് പോകാനുള്ള തിരക്കായി. പിന്നെ അവിടെ ആ തിരക്ക് പിടിച്ച് പോയി ജോലിക്ക് പോയി ആ പൈസ സമ്പാദിക്കാനുള്ള ഓട്ടം. അപ്പൊ നമ്മൾ എന്ത് ഗുണത്തിലാണ്? രജോ ഗുണത്തിലാണ്. ഇനി അത് കഴിഞ്ഞു, രജോ ഗുണം കഴിഞ്ഞു, വൈകിട്ട് ജോലിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചു ടയേർഡായി വന്ന് ഭക്ഷണം കഴിച്ച് വേഗം അപ്പൊ ക്ഷീണാണ്. എങ്ങനെയാലും ഒന്ന് ഉറങ്ങിയാൽ മതി, വേഗം ഉറങ്ങാനുള്ള തിരക്ക്. അപ്പൊ ആ സമയത്ത് നമുക്ക് ഏത് ഗുണത്തിലായിരിക്കും? നമ്മള് തമോ ഗുണത്തിലായിരിക്കും. അപ്പൊ നമുക്ക് നമ്മളിൽ തന്നെ ഈ 3 ഗുണങ്ങളും ഉണ്ട്. ആ 3 ഗുണങ്ങളും ഈ ഏറ്റക്കുറച്ചിലനുസരിച്ചിട്ട് നമുക്ക് നമ്മളിൽ തന്നെ മാറി മാറി വരും. അപ്പൊ രാവിലെ നേരത്തെ എണീക്കുമ്പോൾ നമ്മൾ സത്വഗുണത്തിലും പിന്നീട് നമ്മൾ രജോ ഗുണത്തിലേക്ക് പോകുന്നു. അവസാനം നമ്മൾ കിടക്കാറാവുമ്പോഴേക്കും നമ്മൾ ആ തമോ ഗുണത്തിലേക്ക് എത്തുന്നു. പക്ഷെ തമോ ഗുണം വേണം. തമോ ഗുണം ഉണ്ടെങ്കിലേ നമുക്ക് ഉറങ്ങാനായിട്ട് സാധിക്കുള്ളൂ. എപ്പോഴും സത്വഗുണം മാത്രമാണെങ്കിൽ നമുക്ക് ഉറങ്ങാനും പറ്റില്ല. അപ്പൊ 3 ഗുണങ്ങളും നമുക്ക് വേണം. പക്ഷെ നമ്മൾ കർമ്മം എന്തനുസരിച്ച് ചെയ്യണം? ആ തമോ ഗുണത്തെ നമ്മൾ ഉറങ്ങണം ആ സമയത്ത് മാത്രമേ പുറത്തേക്ക് എടുക്കാൻ പാടുള്ളൂ. അതുവരെ നമ്മൾ സത്വഗുണത്തിൽ വർക്ക് ചെയ്യണം. ആ സത്വഗുണത്തെ നമ്മൾ വർദ്ധിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പൊ അതിനു വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യണം? എങ്ങനെ നമ്മൾ സത്വഗുണം മുന്നിട്ട് നിൽക്കും? അതിന് നമ്മൾ എന്തൊക്കെ ചെയ്യണം? അങ്ങനത്തെ കർമ്മങ്ങൾ നമ്മൾ കൂടുതൽ ചെയ്യണം. അപ്പൊ നമ്മളില് സത്വഗുണമായിരിക്കും കൂടുതൽ ഉണ്ടായിരിക്കുക. ആർക്കും പരിശീലനം കൊണ്ട് സത്വഗുണം വളർത്തി രജസ് തമസുകളെ തോൽപ്പിക്കാം. അപ്പൊ നമുക്ക് പരിശീലനം കൊണ്ട് സത്വഗുണത്തെ വളർത്താൻ പറ്റും. നമ്മളിൽ സത്വഗുണം വർദ്ധിക്കുന്നതിനനുസരിച്ചിട്ട് രജോ ഗുണം തമോ ഗുണം കുറഞ്ഞു കുറഞ്ഞു വരും. രജോ ഗുണം വർദ്ധിപ്പിച്ച് സത്വ തമസുകളെ കീഴടക്കാനും തമോ ഗുണത്തെ പോഷിപ്പിച്ച് സത്വരജസ്സുകളെ നശിപ്പിക്കാനും സാധിക്കും. രജോ ഗുണം വർദ്ധിക്കുമ്പോ എന്താണ്? രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നമ്മൾക്ക് എന്തായിരിക്കും? വേഗം ജോലിക്ക് പോകണം, പൈസ സമ്പാദിക്കണം, വർക്ക് ചെയ്യണം, അങ്ങനത്തെ അല്ലെങ്കിൽ വീട്ടിലെ ജോലികള് ഭയങ്കര ആക്റ്റീവായിട്ട് അതൊക്കെ ചെയ്യുക. അങ്ങനത്തെ നമ്മളെ ആക്റ്റീവായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ രജോ ഗുണം. ഈ രജോ ഗുണം വർദ്ധിക്കുമ്പോൾ നമ്മൾ അങ്ങനത്തെ കർമ്മങ്ങളായിരിക്കും ചെയ്യുക. തമോ ഗുണത്തിലുള്ളവർ എങ്ങനെയായിരിക്കും? അവർക്ക് എപ്പോഴും അലസതയായിരിക്കും, മടിയായിരിക്കും. അപ്പൊ അവർക്ക് ജോലിക്ക് പോകാനൊന്നും താല്പര്യം ഉണ്ടായിരിക്കില്ല, ജോലിക്ക് പോവില്ല. കുറച്ച് കഴിഞ്ഞ് കുറച്ചു നേരം കിടന്നുറങ്ങും, അതല്ലെങ്കിൽ TV കണ്ടിരിക്കും, ഇനി അതല്ലെങ്കിൽ വെറുതെ എവിടെയെങ്കിലും പോയി ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ പോയി വെറുതെ സംസാരിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ ഉള്ള സമയം മുഴുവൻ അവര് കളയും. അപ്പൊ നമുക്ക് സത്വഗുണത്തെ വർദ്ധിപ്പിക്കാനും പറ്റും നമ്മുടെ കർമ്മം കൊണ്ട്. അതല്ല, നമുക്ക് രജോ ഗുണം, നമുക്ക് രജോ ഗുണം വർദ്ധിപ്പിക്കുന്ന കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മളിൽ രജോ ഗുണം വർദ്ധിക്കും. ഇനി ഇത് രണ്ടും നമ്മൾ ചെയ്യാതെ നമ്മൾ അലസന്മാരായി നടക്കാന്നുണ്ടെങ്കിൽ എന്താവും? ഈ 2 ഗുണങ്ങളും കുറഞ്ഞു പോകും. നമ്മുടെ തമോ ഗുണമായിരിക്കും കൂടി കൂടി വരിക.
ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതൊക്കെ നമ്മുടെ കർമ്മം അനുസരിച്ചിരിക്കും. പക്ഷെ ഇതിനൊക്കെ നമുക്ക് നശിപ്പിക്കാനും പറ്റും. എന്നിട്ട് സത്വഗുണം വളർത്താനും നമുക്ക് സാധിക്കും. ഇങ്ങനെ ഭൗതിക പ്രകൃതിക്ക് 3 ഗുണങ്ങൾ ഉണ്ടെങ്കിലും സ്ഥിരനിശ്ചയമുള്ളവർക്ക് സത്വഗുണത്താൽ അനുഗ്രഹീതരാവാം. അപ്പൊ ഭൗതിക പ്രകൃതിക്ക് 3 ഗുണങ്ങൾ ഉണ്ട്. പക്ഷെ നമുക്ക് നിശ്ചയിക്കാം എനിക്ക് ഏതു ഗുണം വേണം, എനിക്ക് ഏതു ഗുണത്തിലാണ് ഉന്നതി നേടേണ്ടത് എന്ന് നമുക്ക് നിശ്ചയിച്ചു കഴിഞ്ഞാല് അതിനനുസരിച്ച് നമുക്ക് ആ സത്വഗുണം വർദ്ധിക്കാൻ ഞാൻ എന്തൊക്കെയാണോ ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെ ചെയ്താലാണോ എനിക്ക് സത്വഗുണം വർദ്ധിക്കുക എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമുക്ക് അങ്ങനത്തെ കർമ്മങ്ങൾ ചെയ്ത് ആ സത്വഗുണത്താൽ അനുഗ്രഹീതരാവാനായിട്ട് നമുക്ക് സാധിക്കും. അതിനെയും അതിക്രമിച്ച വാസുദേവാവസ്ഥ എന്ന വിശുദ്ധ തത്വത്തിൽ എത്താം. ഇനി സത്വഗുണം നമ്മൾ പറഞ്ഞില്ലേ 3 ഗുണങ്ങളും ഉണ്ട്. ഈ സത്വഗുണം ഏറ്റവും നല്ലതാണ്. പക്ഷെ അതും നമ്മളെ ബന്ധനത്തിലാക്കും നമ്മൾ പറഞ്ഞു. കാരണം എന്താ, ഈ സത്വഗുണം ഭൗതിക പ്രകൃതിയുടെ തന്നെയാണ്. ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുള്ളതാണ്. അപ്പൊ അതും നമ്മളെ ബന്ധനത്തിലാക്കും. അതെങ്ങനെ ബന്ധനത്തിലാക്കും? നമ്മളെ സുഖത്തിൽ ബന്ധനത്തിലാക്കും. ഇനി അതിനെക്കാട്ടിലും മുകളിൽ, ഈ സത്വഗുണത്തെക്കാട്ടിലും മുകളിലുള്ളതാണ് വിശുദ്ധ സത്വം. വിശുദ്ധ സത്വം എന്ന് പറഞ്ഞാൽ അത് വിശുദ്ധമായ പരിശുദ്ധമായ അവസ്ഥ. ഇനി നമ്മൾ സത്വഗുണത്തിൽ തന്നെ വർത്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ഡെയിലി അതുപോലെ സത്വഗുണത്തിന് അനുസരിച്ച് കർമ്മം ചെയ്ത് നമ്മൾ ഭഗവാന്റെ സേവനങ്ങള് ഭക്തരായിരിക്കും സത്വഗുണത്തിലുള്ളവര്. അപ്പൊ നമ്മൾ അതിനനുസരിച്ചുള്ള കർമ്മങ്ങൾ ചെയ്ത് നമ്മളൊക്കെ എങ്ങനെ നമ്മൾ അതിനു മുകളിലുള്ള വിശുദ്ധ സത്വം എന്നുള്ള ആ അവസ്ഥയിലേക്ക് എത്താമെന്നാണ് ഭഗവാൻ പറയുന്നത്. ഇവിടെയാണ് ഒരാൾ ഈശ്വര ശാസ്ത്രാഭിജ്ഞാനാകുന്നത്. ഒരു മനുഷ്യനിൽ ഏതു ഗുണത്തിനാണ് സ്വാധീനതയെന്ന് അയാളുടെ പ്രത്യേക പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. അങ്ങനെ വിശുദ്ധ സത്വത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എങ്ങനെയായിരിക്കും? അവർക്ക് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടാനുള്ള ആഗ്രഹമായിരിക്കും. ശാസ്ത്ര പഠനത്തിന് താല്പര്യം വർദ്ധിക്കും. അതായത് ആധ്യാത്മിക ശാസ്ത്രം പഠിക്കാനായിട്ട് താല്പര്യം ഉണ്ടായിരിക്കും. ആ ഗ്രന്ഥങ്ങൾ വായിക്കാൻ താല്പര്യം ഉണ്ടായിരിക്കും. നാമം ജപിക്കാൻ, ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് താല്പര്യം ഉണ്ടായിരിക്കും. എനിക്ക് എങ്ങനെ ഒരു ഗുരുവിനെ ലഭിക്കും, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ താല്പര്യം ഉണ്ടായിരിക്കും. അയാൾക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ നമ്മൾ പറഞ്ഞു 3 ഗുണങ്ങളെ പറ്റി നമ്മൾ പറഞ്ഞു. അപ്പൊ നമുക്ക് സ്വയം വിലയിരുത്താൻ പറ്റും. നമ്മുടെ ഇപ്പൊ എന്റെ ഗുണം ഏതാണ്, എന്റെ സ്വഭാവം എങ്ങനെയാണ്, അപ്പൊ എനിക്ക് ഏത് ഗുണമാണ് എന്ന് നമുക്ക് സ്വയം വിലയിരുത്താൻ പറ്റും. അതിനു വേണ്ടിയാണ് ഭഗവാൻ ഇത് പറഞ്ഞത്. അല്ലാതെ നമ്മൾ വേറൊരാളെ പറ്റി കമ്പയർ ചെയ്തിട്ട് അവന് കണ്ടില്ലേ അയാളുടെ സ്വഭാവം അതാണ്, അയാൾക്ക് ഈ ഗുണത്തിലാണ് എന്ന് പറഞ്ഞ് നമ്മൾ മറ്റുള്ളവരെ അല്ല കംപ്ലൈന്റ് ചെയ്യേണ്ടത്. നമ്മൾ ഇത് മനസ്സിലാക്കിയിട്ട് നമ്മളെ സ്വയം വിലയിരുത്തുക. ഇപ്പൊ ഞാൻ ഏത് ഗുണത്തിലാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ നമ്മള് സത്വഗുണാണെങ്കിൽ എന്ത് ചെയ്യാ, ഞാൻ വിശുദ്ധ സത്വത്തിലേക്ക് ഉയരണം എന്നിട്ട് അങ്ങനെ ചിന്തിച്ച് അതിനനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യുക. ഇനി രജോ ഗുണത്തിലുള്ളവരാണെങ്കിലോ ഞാൻ സത്വഗുണത്തിലേക്ക് ഉയരണം എന്ന് ചിന്തിക്കുക. തമോ ഗുണത്തിലുള്ളവരാണെങ്കിലോ എനിക്കിനി രജോ ഗുണത്തിലേക്കും കടന്നിട്ട് വേണം വീണ്ടും സത്വഗുണത്തിലേക്ക് ഉയരാൻ. അപ്പൊ അവർക്ക് കുറച്ചുകൂടെ കഷ്ടപ്പാടുണ്ട്. അപ്പൊ അവർ ഇപ്പൊ തന്നെ ചിന്തിക്കണം, ഞാനിപ്പോ തമോ ഗുണത്തിലാണ്, ഈ ഗുണത്തിൽ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, എനിക്ക് ഇവിടുന്ന് ഉയരണം. അങ്ങനെ നമ്മൾ ചിന്തിച്ച് ഇപ്പൊ തന്നെ നമ്മൾ രജോ ഗുണത്തിലേക്കും അവിടുന്ന് സത്വഗുണത്തിലേക്കും ഉയരാനായിട്ടുള്ള കർമ്മങ്ങള് നമ്മൾ ചെയ്യണം. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ പറഞ്ഞു തന്നിരിക്കുന്നത്. ഓരോരുത്തരുടെയും ഗുണങ്ങളുടെ സ്വഭാവം അതിലേക്ക് ഉയരാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം എന്നൊക്കെ ഭഗവാൻ എന്തിനാ പറഞ്ഞിരുന്നേ? നമ്മളെ അതിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോ ത്രിഗുണങ്ങള്. ഈ ത്രിഗുണങ്ങള് പിടിച്ച് നമ്മളിങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുക 3 ശക്തിയില്. ഇതില് നമ്മുടെ ഗുണം ഏതാണോ അതിനനുസരിച്ചിട്ട് അത് വള്ളി അങ്ങോട്ട് നീങ്ങും. അപ്പൊ ഈ ത്രിഗുണങ്ങള് നമ്മളിങ്ങനെ ഇത് നടുക്ക് കാണുന്ന നമ്മളാണ്, നമ്മള് ജീവാത്മാക്കള്. ഈ ജീവാത്മാവിനെ ഇങ്ങനെ പിടിച്ചു വലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചുകൊണ്ടിരിക്കുകയാണ് ത്രിഗുണങ്ങൾ. അപ്പൊ അതിനനുസരിച്ച് നമ്മള് അവരുടെ ഇതനുസരിച്ച് നമ്മൾ കർമ്മം ചെയ്തുകൊണ്ടിരിക്കും. അവര് നമ്മളായിട്ട് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ അതിനനുസരിച്ച് കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു. സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായതേ ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃദ്ധം സത്വമിത്യുതാ. 9 ദ്വാരങ്ങളാണ് ശരീരത്തിലുള്ളത്. 2 കണ്ണ്, 2 ചെവി, 2 നാസാദ്വാരങ്ങൾ, വായ്, ലിംഗം, മലദ്വാരം. ഇവയെല്ലാം സാത്വികത ലക്ഷണങ്ങളാൽ പ്രകാശിതമാകുമ്പോൾ മനുഷ്യൻ സത്വഗുണ സമ്പന്നൻ എന്ന് മനസ്സിലാക്കാം. അത്തരക്കാർ കാര്യങ്ങളെ ശരിയായ നിലയിൽ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യും. അവർ ആന്തരികമായും ബാഹ്യമായും പരിശുദ്ധരാണ്. നവദ്വാരങ്ങളിലും പ്രവൃദ്ധമായ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണാം. ഇതാണ് സത്വഗുണത്തിന്റെ അവസ്ഥ. അപ്പൊ സത്വഗുണത്തിലാണെങ്കിൽ നമ്മൾ എങ്ങനെയായിരിക്കും എന്നാണ് പറയുന്നത്. നമ്മുടെ ശരീരത്തിന് 9 ദ്വാരങ്ങളുണ്ട് അല്ലെ? നവദ്വാരേ പുരേ ദേഹി പഠിച്ചിട്ടില്ലേ നമ്മള്? അപ്പൊ 9 ദ്വാരങ്ങളാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. ഈ 9 ദ്വാരങ്ങളിലൂടെയാണ് ഇന്ദ്രിയങ്ങൾ ഇതൊക്കെ ഇന്ദ്രിയ കവാടങ്ങൾ എന്നാണ് പറയുക. ഈ 9 ദ്വാരങ്ങളും ഇന്ദ്രിയങ്ങളുടെ കവാടങ്ങളാണ്. ഈ ഇന്ദ്രിയ കവാടങ്ങളിലൂടെയാണ്
ഇന്ദ്രിയ വിഷയങ്ങള് നമ്മൾ ആസ്വദിക്കുന്നത്. ആ വിഷയങ്ങളെ പ്രകാശിപ്പിക്കുന്നത് ഈ ദ്വാരങ്ങളിലൂടെയാണ്. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ കണ്ണിന്റെ കാര്യം എടുക്കാം. ഈ കണ്ണിലൂടെ നമ്മൾ പ്രപഞ്ചത്തെ കാണുന്നു, നമ്മൾ നോക്കുന്നു. അപ്പൊ നമ്മുടെ ഉള്ളില് ഈ പ്രപഞ്ചം പ്രവേശിച്ചിട്ട് നമുക്ക് നമ്മുടെ ഉള്ളില് രൂപം പ്രകാശിപ്പിക്കുന്നു. അങ്ങനെ പിന്നെ ചെവിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ചെവി എന്താണ്? ശബ്ദത്തെ പ്രകാശിപ്പിക്കുന്നു. മൂക്ക് ഗന്ധം പ്രകാശിപ്പിക്കുന്നു. അങ്ങനെ ഈ 9 ദ്വാരങ്ങളിലൂടെയും ഇന്ദ്രിയ വിഷയങ്ങള് അതിന്റെ പ്രവേശിച്ചിട്ട് അതിന്റെ ജ്ഞാനം നമ്മളില് പ്രകാശിപ്പിക്കും. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ഇതിലൂടെ അല്ല, ഇപ്പൊ ഈ ജ്ഞാനത്തിന്റെ ലക്ഷണങ്ങളാണ് നമുക്ക് ഇതിലൂടെയൊക്കെ പ്രകടമാകുന്നെങ്കിൽ നമുക്ക് പറയാം അവര് സത്വഗുണത്തിലാണ്. അതായത് നമ്മുടെ ഉള്ളില് ഇതിലൂടെ ഇപ്പൊ കണ്ണിലൂടെ നമ്മൾ കാണുമ്പോ നമ്മൾ ആസ്വദിക്കുന്നത് ഈ പ്രപഞ്ചത്തെയാണ്, അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലുള്ള മറ്റു ഭൗതിക വിഷയങ്ങളെയാണ് എന്നുണ്ടെങ്കിലോ അപ്പൊ നമ്മൾ സത്വഗുണത്തിലല്ല. പക്ഷെ നമ്മൾ എന്തിനെ ആസ്വദിക്കണം? നമ്മൾ ഭഗവാന്റെ രൂപത്തെയാണ് ആസ്വദിക്കുന്നത്, ഭഗവാന്റെ ശബ്ദത്തെയാണ് ആസ്വദിക്കുന്നത്, ഭഗവാനെ കുറിച്ച് കേൾക്കാനാണ് നമ്മൾ ആസ്വദിക്കുന്നത്, ഭഗവാന്റെ പ്രസാദം കഴിക്കാനാണ് നമ്മുടെ നാവിനെ ആസ്വദിപ്പിക്കുന്നത്. അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സത്വഗുണത്തിലാണെന്ന് പറയാം. അതായത് ജ്ഞാനത്താൽ ദോഷത്തെയും ഗുണത്തെയും പാപത്തെയും പുണ്യത്തെയും, ഇപ്പൊ ദോഷാണോ ഗുണാണോ അതോ പാപാണോ പുണ്യാണോ, നമുക്ക് ഇതുകൊണ്ട് നമ്മള് എടുക്കുന്നത് നമ്മളൊരു പ്രപഞ്ചത്തെ കാണുന്നു, ആ ഒരു കാര്യം കാണുമ്പോൾ നമ്മൾ അതിൽ ആസ്വദിക്കുമ്പോൾ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നത് പാപാണോ അതോ പുണ്യമാണോ, നമ്മൾ നല്ലതാണോ കാണുന്നത് അതോ ചീത്തയായിട്ടുള്ള കാര്യങ്ങളാണോ കാണുന്നത്, അല്ലെങ്കിൽ നല്ലതാണോ ആസ്വദിക്കുന്നത് അതല്ല അതിൽ നിന്ന് ചീത്തയായിട്ടുള്ള കാര്യമാണോ നമ്മൾ ആസ്വദിക്കുന്നത്. ഇതിനെ നമ്മൾ വേർതിരിച്ചെടുക്കണം. അങ്ങനെ അപ്പൊ നമ്മൾ എന്ത് ചിന്തിക്കും? സത്വഗുണത്തിലാവുമ്പോ നമ്മൾ എന്ത് ചിന്തിക്കും? ഇത് കാണാൻ പാടാത്തതാണ്, ഇത് കാണണ്ട എന്ന് നമ്മൾ ചിന്തിക്കും. അതല്ലെങ്കിൽ നമ്മളിപ്പോ വഴക്ക് നടക്കുകയാണ് ഒരു സ്ഥലത്ത്, അപ്പൊ നമ്മൾ സത്വഗുണത്തിലാണെങ്കിൽ എന്ത് ചിന്തിക്കും? ഇത് വേണ്ട, ഇത് നമുക്ക് കേൾക്കാൻ പാടില്ലാത്തതാണ്, അതുകൊണ്ട് ഇത് നമ്മൾ കേൾക്കണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് മാറി നിൽക്കും. അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മുടെ ഈ 9 ദ്വാരങ്ങളിലൂടെ നമ്മൾ എന്തൊക്കെയാണോ നമ്മൾ ആസ്വദിക്കേണ്ടത് അതിൽ നമ്മൾ വേർതിരിച്ചെടുക്കണം. നല്ലതും ചീത്തയും നമ്മൾ വേർതിരിച്ചെടുക്കുക. അതുപോലെ ഇതിൽ നിന്ന് ആസ്വദിക്കുമ്പോൾ എനിക്ക് കിട്ടുന്നത് പുണ്യമാണോ അതോ പാപമാണോ എന്നുള്ളത് നമ്മൾ വേർതിരിച്ചെടുക്കുക. എന്നിട്ട് പുണ്യമായിട്ടുണ്ടെങ്കിൽ നമ്മളത് ആക്സെപ്റ്റ് ചെയ്യുക, അതല്ല പാപമാണെങ്കിൽ നമ്മൾ നിരസിക്കുക, എനിക്കിത് വേണ്ട എന്ന് വെച്ചിട്ട് നമ്മൾ നിരസിക്കുക. അതല്ല നല്ലതാണെന്നുണ്ടെങ്കിൽ നമ്മളത് സ്വീകരിക്കുക, നല്ലതല്ല എന്നുണ്ടെങ്കിൽ എനിക്കിത് വേണ്ടെന്ന് തീരുമാനിച്ചിട്ട് അത് നമ്മൾ സ്വയം തീരുമാനിക്കണം. നമ്മളത് സ്വയം അറിയണം. ഇതുകൊണ്ട് ഞാൻ ആസ്വദിക്കുന്നത് ഇതെനിക്ക് ഗുണം നൽകുമോ അതോ ഇതെനിക്ക് ദോഷം നൽകുമോ, ഇതെനിക്ക് പുണ്യം നൽകുമോ അല്ല ഇതെനിക്ക് പാപം നൽകുമോ, ഇതുകൊണ്ട് എനിക്ക് ഗുണം ഉണ്ടാവുമോ അതല്ല എനിക്കിതുകൊണ്ട് എന്തെങ്കിലും ദോഷമാണോ ഉണ്ടാവുക, അങ്ങനെയാണെങ്കിൽ എനിക്കിത് വേണ്ട, നല്ലതാണെങ്കിൽ ഞാൻ ഓക്കെ, ചീത്തയാണെങ്കിൽ എനിക്കിത് വേണ്ട എന്ന് നമ്മൾ സ്വയം വേർതിരിച്ചെടുക്കുക. അങ്ങനെ നമ്മൾക്ക് വേർതിരിച്ചെടുത്ത് അതിന് കഴിയുകയാണെങ്കിൽ ആ നല്ലതിലേക്കാണ് നമ്മൾ പോകുന്നത് എന്നുണ്ടെങ്കിൽ എന്ത് മനസ്സിലാക്കാം? നമ്മള് സത്വഗുണത്തിലാണെന്ന് മനസ്സിലാക്കാം. ലോഭ പ്രവൃത്തിരാരംഭ കർമ്മണാമശമസ്പൃഹ രജസ്യേധാനി ചായന്തേ വിവൃദ്ധേ ഭരതർഷഭ. ഹേ ഭാരതശ്രേഷ്ഠ, രജോഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നിവ ഉണ്ടാകുന്നു. ഇനി രജോഗുണം, അപ്പൊ നമ്മളില് സത്വഗുണം വർദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് മനസ്സിലായി? നമുക്ക് നമ്മുടെ ശരീരത്തിലെ ഇന്ദ്രിയ കവാടങ്ങളിലൂടെ വരുന്ന ആ വിഷയങ്ങളെ നമുക്ക് വേർതിരിച്ച് കാണാൻ സാധിക്കും. അതിൽ നല്ലത് മാത്രം തിരഞ്ഞെടുക്കാൻ സാധിക്കും. പുണ്യം അല്ലെങ്കിൽ നമുക്ക് നല്ലത് വരുന്നത് അല്ലെങ്കിൽ നമുക്ക് സുഖം തരുന്നത്, ഇത് നല്ലത് മാത്രം തിരഞ്ഞെടുക്കാൻ നമുക്ക് സാധിക്കും. നമ്മൾ ഹംസത്തിന്റെ കാര്യം പറഞ്ഞില്ലേ, ഹംസത്തിന് പാലും വെള്ളം കൂടെ വെച്ച് കൊടുത്താൽ എന്ത് ചെയ്യും? അതിലെ ആ പാല് മാത്രം നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം ഒരു പാത്രത്തില്, പക്ഷെ അത് ആ പാല് മാത്രം അതിന്ന് കുടിക്കും, ആ വെള്ളം അവിടെ ബാക്കി വെക്കും. അതേപോലെ നമുക്ക് സാധിക്കും. ഇനിയിപ്പം രജോഗുണാണ് വർദ്ധിക്കുന്നതെന്നുണ്ടെങ്കിലോ അപ്പൊ അതിയായ ആസക്തി, ഭയങ്കര ആസക്തി, എന്തിനോടെങ്കിലും ഉള്ള ഒരു ആസക്തി, എനിക്കത് വേണമെന്നുള്ള ഭയങ്കരമായ ആഗ്രഹം. പിന്നെ ഫലോദിഷ്ടമായ പ്രവർത്തനം, അതായത് ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക. എന്താണോ ഞാൻ ചെയ്യുന്നത് അതെനിക്ക് ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കർമ്മം ചെയ്യുന്നത്, ഇതെനിക്ക് ഈ ഗുണം കിട്ടിയില്ലെങ്കിൽ പിന്നെ എനിക്കിത് വേണ്ട, അങ്ങനെ എന്തെങ്കിലും ആഗ്രഹിച്ചുകൊണ്ടുള്ള കർമ്മം ചെയ്യുക. പിന്നെ കഠിനമായ പ്രയത്നം, അതായത് കഠിനമായിട്ട് അവര് വർക്ക് ചെയ്യും, പ്രയത്നിക്കും, അവർക്ക് കഷ്ടപ്പെടാൻ മടിയില്ല. രാത്രി ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ ഓവർ ടൈം ഒക്കെ ചെയ്ത് വർക്ക്
ചെയ്യും. അവർക്ക് ഉറക്കമില്ല, ഭക്ഷണം മര്യാദക്കില്ല, എന്നാലും അവർക്ക് കുഴപ്പമില്ല, പൈസ കൂടുതൽ കിട്ടുമല്ലോ എന്നാണ് അവർ ചിന്തിക്കുക. അങ്ങനെ കഠിനാധ്വാനം ചെയ്യാനും മടിയുണ്ടാവില്ല. പിന്നെ അടക്കാനാവാത്ത ആഗ്രഹം, എന്തിനോടെങ്കിലും ഉള്ള ആഗ്രഹം, ആ ആഗ്രഹം എനിക്കത് കിട്ടിയേ പറ്റൂ, എനിക്കത് നേടിയേ സാധിക്കൂ, അങ്ങനെ അടക്കാനാവാത്ത ആഗ്രഹമായിരിക്കും. പിന്നെ മോഹാവേശം, ആ മോഹവലയത്തിൽ പെട്ടുപോകും അവര്. എനിക്കത് വേണം, ഞാൻ അതിന് വേണ്ടി ഞാൻ എന്തും ചെയ്യും, അത് നേടാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യും, അങ്ങനെയുള്ള ഒരു ആഗ്രഹം, അങ്ങനെയുള്ള ഒരു സ്വഭാവം, ഇതൊക്കെയാണ് രജോ ഗുണത്തിലുള്ളവരുടെ പ്രത്യേകത. അവർക്ക് അത്യാഗ്രഹമായിരിക്കും എപ്പോഴും, ലോഭം. അതായത് ഇപ്പൊ ഒരാഗ്രഹം വന്നു, ആ ആഗ്രഹം സാധിച്ചു, അപ്പൊ അവരുടെ ആഗ്രഹം തീരുവോ ഇല്ല, അപ്പോഴേക്കും അടുത്ത ആഗ്രഹം വന്നു. അപ്പൊ അതും പിന്നെ അതിനു വേണ്ടി പിന്നാലെ നടക്കും, അതിനു വേണ്ടി ഓടി നടക്കും, കഷ്ടപ്പെടും, കഠിന പ്രയത്നം ചെയ്യും, അതും കിട്ടി. അത് കിട്ടി കഴിയുമ്പോ അവരുടെ ആഗ്രഹങ്ങൾ കൂടും. ഓരോ ആഗ്രഹം സാധിക്കും തോറും പിന്നെ പിന്നെ വലിയ വലിയ ആഗ്രഹങ്ങളാണ് വന്നുകൊണ്ടിരിക്കുക. ആഗ്രഹങ്ങളുടെ ആ വ്യാപ്തി കൂടും. അങ്ങനെ അവർക്ക് സമാധാനം ഇല്ലാതെ അവരിങ്ങനെ ഓടി നടന്നുകൊണ്ടിരിക്കും ഈ രജോ ഗുണികള്. മോഷണം ഇവരൊക്കെ ചെയ്യുക രജോ, അതായത് നമുക്ക് മോഷ്ടിക്കുമ്പോ കുറെ പൈസ കിട്ടുമല്ലോ, ഒറ്റയടിക്ക് പെട്ടെന്ന് പൈസ കിട്ടുമല്ലോ, പണക്കാരനാവാലോ എന്ന് ചോദിച്ചാൽ മോഷ്ടിക്കാൻ പോലും മടിയില്ലാത്തവരായിരിക്കും ഈ രജോ ഗുണികള്. ഇപ്പൊ ഇയാള് മോഷ്ടിച്ചോണ്ട് പോവുക, അപ്പൊ അയാള് വേറൊരാള് വന്നിട്ട് ഇത് തന്നാ ഇത് തരാമെന്ന് പറയുമ്പോ ഇയാളുടെ ചിന്ത എന്തായിരിക്കും, എനിക്ക് ഇതും വേണം, പോരാ ഇതും കൂടെ വേണം, രണ്ടും കൂടെ വേണം. അങ്ങനെയായിരിക്കും രജോ ഗുണം. അത്യാഗ്രഹമായിരിക്കും, അതായത് കയ്യിലുള്ളതൊന്നും കൊടുക്കാൻ പറ്റില്ല, പക്ഷെ പിന്നെയും പിന്നെയും അങ്ങോട്ട് കിട്ടിക്കൊണ്ടിരിക്കണം. ഇനി തമോ ഗുണത്തിലുള്ളവരുടെ പ്രത്യേകതയാണ് പറയുന്നത്. അപ്രകാശോ പ്രവൃത്തിശ്ച പ്രമാദോ മോഹ ഏവ ച താമസ്യേധാനി ചായന്തേ വിവൃദ്ധേ കുരുനന്ദന. കുരുനന്ദന, തമോ ഗുണം വളരുമ്പോൾ തേജസ് ഇല്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. ഇനി തമോ ഗുണത്തിലുള്ള വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അയാൾക്ക് തേജസ് ഉണ്ടായിരിക്കില്ല, അപ്രകാശം, അയാളുടെ മുഖത്തിന് തേജസ് ഉണ്ടായിരിക്കില്ല. അതുപോലെ അയാൾക്ക് ജ്ഞാനം ഉണ്ടായിരിക്കില്ല. പിന്നെ ലഹരിക്ക് അടിമയായിരിക്കും. പിന്നെ അകർമ്മണ്യത, അതായത് കർമ്മം ചെയ്യാൻ മടിയന്മാരായിരിക്കും, പ്രവൃത്തികളൊന്നും ചെയ്യില്ല, എന്ത് ചെയ്യാനും മടിയായിരിക്കും, എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാലും അത് ചെയ്യില്ല, പിന്നെ ആവാം നാളെ ആവാം എന്നൊക്കെ പറഞ്ഞ് മാറ്റിവെക്കും. അങ്ങനെ ഒന്നും ഒന്നും മടിയായിരിക്കും. പിന്നെ ഒരു കാര്യം ഏറ്റെടുത്ത് നടക്കില്ല, എന്തെങ്കിലും ഒരു കാര്യം നടത്താൻ അവരുടെ അടുത്ത് പറയുകയാണെങ്കിൽ അത് ഏറ്റെടുക്കാനുള്ള മടിയായിരിക്കും അവര്, അങ്ങനെ ചെയ്യില്ല. ഉത്തരവാദിത്തത്തിൽ നിന്ന് സ്വയം പിന്മാറി എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് മാറി നടക്കുന്ന അങ്ങനെയുള്ള ആളുകൾ. പക്ഷെ ഇവർക്ക് നല്ല ആരോഗ്യം ഉണ്ടായിരിക്കും, ജോലി ചെയ്യാനുള്ള ആരോഗ്യം ഉണ്ടായിരിക്കും. ഇവരെന്തുകൊണ്ടാ മടി കൊണ്ടാണ് ചെയ്യാത്തത്. പിന്നെ പ്രമാദം, എന്ത് കാര്യം കണ്ടാലും അതിനെ തെറ്റായിട്ടേ കാണുള്ളൂ, അതിന്റെ ചീത്ത വശം കാണുള്ളൂ, അതിന്റെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കും. ഇപ്പൊ നമ്മളൊരു നല്ല കാര്യം പറഞ്ഞാലും അതിന്റെ നെഗറ്റീവായിട്ട് അദ്ദേഹം അതിനെ വ്യാഖ്യാനിക്കും, അതിനെ തെറ്റായിട്ട് കാണും. നന്മയും തിന്മയും അതൊന്നും തിരിച്ചറിയാനായിട്ട് കഴിയില്ല, തെറ്റ് ശരി എന്താണ് ഇതൊന്നും മനസ്സിലാവില്ല. പിന്നെ മോഹം, ഇവര് ആകെ വ്യാമോഹത്തിലാവും. അബോധാവസ്ഥ എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ആ ഉള്ള ബോധം ഉപയോഗിക്കാൻ പറ്റാത്ത ആ ഒരു അവസ്ഥ, അങ്ങനെ വ്യാമോഹത്തിലാവും. ഇതാണ് തമോഗുണികളുടെ ലക്ഷണം. സാത്വികർ മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്തുന്നു. ഇനിയിപ്പോ ഓരോ ഗുണത്തിലുള്ളവര് മരിക്കുമ്പോ എവിടെ എത്തുന്നാണ് പറയുന്നത്. സത്വഗുണത്തിലുള്ളവരാണ് മരിക്കുന്നതെന്നുണ്ടെങ്കിൽ അവര് ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്തും, അവര് ഉപരിലോകങ്ങളിൽ എത്തും. ഉപരിലോകങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഒരുപാട് സുഖ സൗകര്യങ്ങൾ ഉണ്ടാവും. ആ സുഖം, സ്വർഗം, അതിന് മുകളിൽ ബ്രഹ്മലോകം വരെ ഉണ്ട് അല്ലെ, അതില് ഏതെങ്കിലും ലോകത്തിൽ അവര് ജനിക്കും. എന്നിട്ട് അവിടെ അതിനനുസരിച്ചുള്ള അവിടെ സുഖ സൗകര്യങ്ങളൊക്കെ അനുഭവിച്ച് അവരുടെ പുണ്യം തീരുന്നത് വരെ അവർക്ക് അവിടെ ജീവിക്കാൻ പറ്റും. ഇനി മരിക്കുന്ന സമയത്ത് രജോ ഗുണത്തോടെ ആണെങ്കിലോ, രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെന്നുണ്ടെങ്കിൽ അവര് ഫലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും. അതായത് അവര് വീണ്ടും മനുഷ്യരായിട്ട് തന്നെ ജനിക്കും. രജോ ഗുണികൾ മരിച്ചു കഴിഞ്ഞാൽ ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവരാണ് മനുഷ്യന്മാര് അല്ലെ. അപ്പൊ ഇവര് ഈ ഇങ്ങനത്തെ കർമ്മികളായിട്ടുള്ള മനുഷ്യന്മാരുടെ ഇടയിൽ വന്ന് ജനിക്കും. ഇനി തമോ ഗുണത്തിലുള്ളതാണ് നമ്മൾ മരിക്കുമ്പോ തമോ ഗുണത്തിലായിരുന്നെന്ന് വെച്ചാലോ, അപ്പൊ മൃഗങ്ങളായിട്ട് ജനിക്കും. അതല്ലെങ്കിൽ വൃക്ഷങ്ങള്, അങ്ങനെ വൃക്ഷങ്ങളായി എന്താ അവിടെ തന്നെ നിൽക്കാലോ, ഒരു സ്ഥലത്ത് തന്നെ നിൽക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറാനോ ഒന്നിനും പറ്റില്ല. പിന്നെ മൃഗങ്ങള്, അങ്ങനെ നീച മൃഗങ്ങളൊക്കെ ആയിട്ട് ജനിക്കും, ക്രൂവലായിട്ടുള്ള മൃഗങ്ങളൊക്കെ ആയിട്ട് ജനിക്കും. അങ്ങനെയൊക്കെ ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഒരു മനുഷ്യജന്മം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പരിണാമ പ്രക്രിയ വഴി വന്ന് ഒരുപാട് ജന്മങ്ങൾ എടുക്കണം. നമ്മൾ പറഞ്ഞ പോലെ 84 ലക്ഷം ജീവയോനികളിൽ ഒരുപാട് ജന്മങ്ങൾ കിട്ടിയിട്ടേ ഒരു മനുഷ്യജന്മത്തിലേക്ക് എത്താനായിട്ട് അവർക്ക് സാധിക്കുള്ളൂ, ഈ തമോ ഗുണികൾക്ക്. സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്, അത് സാത്വിക ഗുണത്തിലാണെന്ന് പറയപ്പെടുന്നു.
രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ദുഃഖമാകുന്നു. തമോ ഗുണത്തിലെ പ്രവർത്തനങ്ങളുടെ ഫലം മൗഢ്യവും അജ്ഞാനവും. ഈ സത്വഗുണത്തിലുള്ളവരാണ് ടെമ്പിൾ കൺസ്ട്രക്ഷന് പൈസ കൊടുക്കുക, അമ്പലങ്ങൾക്ക് വേണ്ടി ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുക, അതൊക്കെ ചെയ്യുന്ന സത്വഗുണത്തിലുള്ളവരായിരിക്കും. ഈ രജോ ഗുണത്തിലുള്ളവരാണെങ്കിൽ അവരെന്ത് ചെയ്താലും അവര് ചെയ്യുന്ന കർമ്മം കൊണ്ട് പ്രത്യേകിച്ച് നേട്ടം ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. കാരണം കഠിനാധ്വാനം ചെയ്യും അവര്, പക്ഷെ അവർക്ക് എത്ര കിട്ടിയാലും അതുകൊണ്ട് അവർക്ക് ആഗ്രഹങ്ങൾ അവസാനിക്കില്ലല്ലോ. അതുകൊണ്ട് സംതൃപ്തി ഉണ്ടാവില്ല, ഒരു സന്തോഷവും സമാധാനവും സംതൃപ്തിയായിട്ട് ഉണ്ടാവില്ല. ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, അത്രേ ഉണ്ടാവുള്ളൂ. ഇനി തമോ ഗുണത്തിലുണ്ടെങ്കിൽ പ്രവർത്തനം അജ്ഞാനമായിരിക്കും, അജ്ഞാനവും മൗഢ്യവും, അതായത് മൂഢത്തരായിരിക്കും. പിന്നെ ജ്ഞാനം ഉണ്ടാവില്ല. ഉദാഹരണം കാണിച്ചിരിക്കുന്നതാണ് ഈ സ്റ്റെയർ കേസ് ഇങ്ങനെ പണിതു. ഇതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ഇതിന്റെ മുകളിലേക്ക് കയറാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല. വെറുതെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, അത്രേ ഉള്ളൂ. അതുപോലെ ആയിരിക്കും തമോ ഗുണികളുടെ പ്രവർത്തനം. ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥ മധ്യേ തിഷ്ഠന്തി രാജസാഃ ജഗന്യഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസാഃ. സാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരുന്നു. രാജസ പ്രകൃതിയുള്ളവർ ഭൂലോകങ്ങളിൽ ജീവിക്കുകയും നീചമായ തമോ ഗുണത്തിന് അടിമപ്പെട്ടവർ നരകങ്ങളിൽ പോയി നിപതിക്കുകയും ചെയ്യുന്നു. ഈ സത്വഗുണത്തിലുള്ളവര് അവരുടെ കർമ്മം അനുസരിച്ച് ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് പോകും. പുണ്യം അനുസരിച്ചിട്ട് ഏത് ലോകങ്ങളിലാണോ സ്വർഗം, പിന്നെ ജനോലോകം, തപലോകം, മഹർലോകം, സത്യലോകം, അങ്ങനെയുള്ള ഉപരിലോകങ്ങളിലേക്ക് പോകും. ഇനി രാജസ പ്രകൃതി ഉള്ളവര് ഭൂമിയിൽ തന്നെ ജനിക്കും, മനുഷ്യരായിട്ട് ജനിക്കും. തമോ ഗുണത്തിലുള്ളവര് നരകങ്ങളിൽ പോയി നിപതിക്കും. അതായത് ഈ ഇഴജന്തുക്കള് അങ്ങനത്തെ ഒക്കെ ഇല്ലേ, ഈ ഇഴഞ്ഞു നടക്കുന്നത്, അങ്ങനെയുള്ള അതിൽ പോകും. അവര് നരകങ്ങളിൽ പോയിട്ട് നിപതിക്കും. അവർക്ക് പിന്നെ ഒരു ഉയർച്ച ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്. നരകത്തിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് ഒരു ഉയർച്ച ഉണ്ടാവാൻ ബുദ്ധിമുട്ടാണ്. ഒരുപാട് ജന്മങ്ങൾ, ഒരുപാട് കാലങ്ങൾ, അനേക കാലം കഴിഞ്ഞിട്ട് അതിന് പിന്നെ ഒരു ഉത്കൃഷ്ടയിലേക്ക് അവർക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. ശരീര സംബന്ധികളായ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവന് ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃതം ആസ്വദിക്കാം. എന്ന് വെച്ചാല് ജനനം, മരണം, വാർദ്ധക്യം ഇതിൽ നിന്ന് മുക്തനാവാം. അതെങ്ങനെയാ? നമുക്ക് ഒരു ജനനം, ഒരു പുനർജന്മം ഇനി ഉണ്ടാവില്ല. ഈ ഭൂമിയിൽ ഇനി ജനിക്കേണ്ടി വരില്ല. കാരണം നമ്മൾക്ക് ഭഗവാന്റെ ലോകത്തിലേക്ക്, ഭഗവാനെ പ്രാപിക്കാൻ പറ്റും, ഭഗവാന്റെ ലോകത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ പിന്നെ നമുക്ക് ജനിക്കേണ്ടി മരിക്കേണ്ടി ഒന്നും ആവശ്യം വരുന്നില്ല. ഭഗവാൻ പറഞ്ഞു, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പ് ഉണ്ടാകുന്നില്ലയോ, അവയുടെ അസാന്നിധ്യത്തിൽ അത് വേണം എന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ, പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ആര് പ്രക്ഷുബ്ധനാവാതെ ഇരിക്കുന്നുവോ, പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനുമായിരിക്കുന്നുവോ, ആത്മനിഷ്ഠനായി സുഖദുഃഖങ്ങളെ തുല്യ നിലയിൽ കാണുന്നുവോ, ആരുടെ ദൃഷ്ടിയിൽ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലയോ, ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നുമില്ലയോ, ധീരനും നിന്ദകളിലും സ്തുതികളിലും മാനത്തിലും അപമാനത്തിലും സമചിത്തനും ശത്രുമിത്ര ഭേദമില്ലാത്തവനും നിരുദ്യമനുമായ ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയാം. അപ്പൊ നമ്മൾ പറഞ്ഞു ഗുണാതീതനാവണം. അതായത് ഈ ത്രിഗുണങ്ങളിലേക്കും മുകളിലേക്ക് കടക്കണം, ഈ ത്രിഗുണങ്ങളിലേക്കും അതീതനാവണം എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറയാണ് എങ്ങനെയാണ് ആ ഗുണാതീതനാകുന്നത്. ആ ഗുണാതീതനായ വ്യക്തിയെ നമുക്ക് കണ്ടാൽ എങ്ങനെ മനസ്സിലാക്കാം? അപ്പൊ അതാണ് പറയുന്നത്. പ്രകാശത്തിന്റെയോ അല്ലെങ്കിൽ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ. പ്രകാശം എന്ന് പറയുന്നത് സത്വഗുണം, ആസക്തി എന്ന് പറയുന്നത് രജോ ഗുണം, വ്യാമോഹം എന്ന് പറയുന്നത് തമോ ഗുണം. അപ്പൊ ഈ സത്വഗുണത്തിന്റെ ധർമ്മമാണ് പ്രകാശം എന്ന് പറയുന്നത്. അപ്പൊ ഈ സത്വഗുണത്തിന്റെയോ അല്ലെങ്കിൽ ഈ രജോ ഗുണത്തിന്റെയോ ഈ തമോ ഗുണത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്കും വെറുപ്പും ഉണ്ടാകുന്നില്ല. എന്നുവെച്ചാൽ അവയുടെ അസാന്നിധ്യത്തിൽ അത് വേണം എന്നുള്ള ആഗ്രഹങ്ങളും ഉണ്ടാകില്ല. ഇപ്പൊ നമ്മൾ നമ്മുടെ ത്രിഗുണങ്ങള് നമ്മളുടെ ഉള്ളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോ ആ സമയത്ത് ആ ഉള്ളുകൊണ്ട് നമ്മൾ അതിനെ വെറുക്കുന്നില്ല. അതെന്ന് വെച്ചാൽ അതിനോടൊന്നും ആഗ്രഹവും തോന്നുന്നില്ല. അങ്ങനെയുള്ള ആ അവസ്ഥയായിരിക്കണം. പിന്നെ പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ പ്രക്ഷുബ്ധനാവാതെ ഇരിക്കണം. അതായത് ഈ ഗുണങ്ങൾക്ക് നമ്മള് ത്രിഗുണങ്ങൾക്കൊക്കെ ഇപ്പൊ അധീനനാണ് അല്ലെ. അപ്പൊ അത് നമ്മൾ എന്ത് ചെയ്യണം? അതിനെ നമ്മൾ കീഴ്പ്പെടുത്തി അതിന് അതീതനാകാനായിട്ട് നമ്മൾ ശ്രമിക്കണം. പക്ഷെ അപ്പൊ നമ്മൾക്ക് എന്ത് വിചാരിക്കും?
ഈ സുഖദുഃഖങ്ങളെ നമുക്ക് സമനിലയിൽ കാണണം. സുഖം വന്നാലും ദുഃഖം വന്നാലും അത് എനിക്ക് ഒരുപോലെയാണ്. എനിക്ക് സുഖം വന്നാൽ എനിക്ക് അമിതമായ സന്തോഷമില്ല, അതുപോലെ ദുഃഖം വന്നു കഴിഞ്ഞാൽ അതില് ഒരുപാട് വിഷമിച്ച് അയ്യോ എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് ഉള്ള സന്തോഷം മുഴുവൻ കളഞ്ഞ് വിഷമിച്ച് അങ്ങനെ ഇരിക്കുന്ന ആ ആളല്ല, അങ്ങനെ ആയിരിക്കില്ല. പിന്നെ കല്ല് ആയാലും പൊന്നായാലും മണക്കട്ട ആയാലും ഒരുപോലെ ആയിരിക്കും. അതായത് പൊന്ന് കണ്ടാൽ അതിന് വിലയില്ല എന്നല്ല, പക്ഷെ അദ്ദേഹത്തിനോട് ആസക്തി ഇല്ല, പൊന്നിനോട് ആസക്തി ഇല്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് ആ കല്ലിന്റെയും മണ്ണിന്റെയും ഒക്കെ വില മാത്രമേ ആ പൊന്നിനോടും ഉണ്ടായിരിക്കുള്ളൂ. പിന്നെ ആൾക്ക് പ്രിയമായിട്ടും അപ്രിയമായിട്ടും ഒന്നും ഉണ്ടായിരിക്കില്ല. അദ്ദേഹത്തിന് ആരെങ്കിലും സ്തുതിച്ചാലും അതല്ല എന്തെങ്കിലും പരിഹസിച്ചാലും എന്തെങ്കിലും നിന്ദിച്ചാലും അതിലൊന്നും അദ്ദേഹത്തിന് ഒരു കുഴപ്പമില്ല. ആളുടെ ദേഷ്യവും ഇല്ല. ഇനി സ്തുതിച്ചു എന്ന് വെച്ചിട്ട് ആളുടെ കൂടുതലും ഇല്ല. ഇനി അപമാനിച്ചാലോ അതിലും ആൾക്ക് വിരോധമില്ല. ഇനി നല്ലത് പുകഴ്ത്തി അതിലും നല്ലത് പറഞ്ഞാലും അതിലും അദ്ദേഹം അഹങ്കരിക്കില്ല. സമചിത്തനായിരിക്കും, എല്ലാത്തിനെയും ഒരുപോലെ കാണും. ശത്രുക്കൾ ഉണ്ടായിരിക്കില്ല, മിത്രം ഉണ്ടായിരിക്കില്ല. കാരണം എല്ലാവരും ഒരുപോലെയാണ്. ഇവരോട് കൂടുതലും ഉണ്ടാവില്ല, എന്നാൽ ഇഷ്ടക്കുറവും ഉണ്ടായിരിക്കില്ല. അങ്ങനെയുള്ള ആ വ്യക്തിയെ അയാളെ നമുക്ക് ഗുണാതീതൻ എന്ന് പറയാം. അയാൾക്ക് ഗുണങ്ങൾക്കും അതീതനാണ്. കാരണം അതുകൊണ്ടാണ് അയാൾക്ക് ഇതിനെല്ലാം സമചിത്തതയോട് കൂടി കാണാൻ സാധിക്കുന്നത്. മാംചയോ വ്യഭിചാരേണ ഭക്തിയോഗേന സേവ്യതേ സഗുണാൻ സമധീത്യൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഏതു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിൽ എത്താം. അപ്പൊ ഏത് പരിതസ്ഥിതി ആയാലും നമ്മൾ ഭഗവാന് സേവനം ചെയ്യണം. ഇനി അയ്യോ എനിക്ക് ഭഗവാന് സേവനം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്, ആ സിറ്റുവേഷൻ ആണ് എന്ന് പറയാതെ നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് നമുക്ക് മാക്സിമം എങ്ങനെ ചെയ്യാൻ പറ്റുമോ അതുപോലെ ചെയ്യാം. നമ്മുടെ സിറ്റുവേഷനിൽ അനുസരിച്ച് ചിലപ്പോൾ നമുക്ക് കുറച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കുള്ളൂ. നമ്മൾ അത് ചെയ്താൽ മതി. ചിലർക്ക് കുറെ ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ ആ സാഹചര്യം അനുസരിച്ച് അതിനനുസരിച്ച് നമുക്ക് എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും, ഭഗവാന് മാക്സിമം എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും അങ്ങനെ നമ്മൾ ചെയ്യുന്നത് പറ്റുന്നതിന്റെ മാക്സിമം നമ്മൾ ചെയ്യുക ഭഗവാന്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിക്കാം. ഈ ത്രിഗുണങ്ങളെ അതിക്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബ്രഹ്മപദത്തിൽ എത്താനായിട്ട് സാധിക്കും. ഈ കാണുന്നത് വാൽമീകിയാണ്. വാൽമീകി ആദ്യം ആരായിരുന്നു? രത്നാകരൻ എന്നു പേരുള്ള ഒരു കൊള്ളക്കാരനായിരുന്നു. ഈ മറ്റുള്ളവരെ ദ്രോഹിച്ചിട്ടും അവരുടെ പണം കവർന്നിട്ടും അവരുടെ സമ്പത്ത് മുഴുവൻ കവർന്നെടുത്തിട്ട് അവരെ കൊന്ന് അങ്ങനെയൊക്കെ ജീവിച്ചിരുന്ന ഒരു കൊള്ളക്കാരനായിരുന്നു രത്നാകരൻ. ഇങ്ങനെ രത്നാകരൻ ഒരു ദിവസം നാരദമുനിയെ കാണും. അപ്പൊ വേഗം നാരദമുനിയെ കൊന്ന് അദ്ദേഹത്തിന്റെ സമ്പത്ത് കൈക്കലെടുക്കാൻ വേണ്ടി വരികയാണ്. അപ്പൊ നാരദൻ പറയും എന്റെ കയ്യിൽ ഒന്നുമില്ല എന്നൊക്കെ പറയും. അപ്പൊ അദ്ദേഹം പറയും ഇല്ല, ഞാൻ നിങ്ങളെ കൊന്നിട്ട് നിങ്ങളുടെ ഇത് മുഴുവൻ തട്ടിയെടുക്കും പോവാണെന്നൊക്കെ പറയും. അപ്പൊ നാരദൻ ചോദിക്കുന്നത് ശരി നിക്ക് നിങ്ങൾ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്, ആർക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കും. അപ്പൊ പറയും എനിക്ക് കുടുംബമുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, എനിക്ക് അവരെയൊക്കെ നോക്കണം, അവരെയൊക്കെ പുലർത്തണം, അതിന് വേണ്ടിയിട്ട് എനിക്ക് സമ്പാദ്യം വേണം, അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതൊക്കെ ചെയ്യണേന്ന് ചോദിക്കും. അപ്പൊ നാരദൻ പറയും പക്ഷെ നിങ്ങൾ ചെയ്യുന്നതൊക്കെ പാപല്ലേ, അപ്പൊ നിങ്ങൾ ചെയ്യുന്നതിന്റെ പാപമൊക്കെ നിങ്ങൾ അനുഭവിക്കണ്ടേ എന്ന് ചോദിക്കും. അപ്പൊ രത്നാകരൻ പറയും അല്ല, അത് അവരും ഞങ്ങൾ ഒരുമിച്ച് അനുഭവിക്കും, കാരണം ഞാൻ അവർക്ക് വേണ്ടിയല്ലേ ഇതൊക്കെ ചെയ്യുന്നത്, അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് അനുഭവിക്കുന്ന പറയും. അപ്പൊ നാരദൻ പറയും ഇല്ലില്ല, അവരൊന്നും അനുഭവിക്കുന്ന എനിക്ക് തോന്നണില്ല, നീ പോയി വീട്ടിൽ പോയി ചോദിച്ചു നോക്കാം അവരുടെ അടുത്ത് അവരെ അനുഭവിക്കുക എന്നുള്ളത്, ഞാൻ അതുവരെ ഇവിടെ തന്നെ നിക്കാന്ന് പറയും. അപ്പൊ രത്നാകരൻ പറയും ഞാൻ പോയി ചോദിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് ചോദിക്കും, അച്ഛനോട് ചോദിക്കും പിതാവേ ഞാൻ ചെയ്യുന്ന ഈ പാപത്തിന്റെ ഫലം നിങ്ങൾ അനുഭവിക്കില്ല, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ അച്ഛൻ എന്താ പറയാ, ഇല്ലില്ല, ഇത് നിന്റെ കടമയാണ് എന്നെ നോക്കേണ്ടത്, അതുകൊണ്ട് നീ എങ്ങനെയാണ് എന്നെ അത് എനിക്ക് അറിയില്ല, അതുകൊണ്ട് നിന്റെ കർമ്മത്തിന്റെ ഫലം നീ തന്നെ അനുഭവിക്കണം, എനിക്ക് പറ്റില്ല എന്ന് പറയും. അപ്പൊ വേഗം ചെന്ന് അമ്മയുടെ അടുത്ത് ചോദിക്കും. അപ്പൊ അമ്മ പറയും ഇല്ലില്ല എനിക്ക് പറ്റില്ല, കാരണം അമ്മമാരെ നോക്കേണ്ടത് മക്കളുടെ കടമയാണ്, അതുകൊണ്ട് എനിക്ക് പറ്റില്ല എന്ന് പറയും. അപ്പൊ വേഗം ചെന്ന് ഭാര്യയോട് ചോദിക്കും ഞാൻ ഈ ചെയ്യുന്ന പാപത്തിന്റെ ഒക്കെ ഫലം പങ്കിടാനായിട്ട് നീയും കൂടെ ഉണ്ടാവില്ലേ ചോദിക്കും. അപ്പൊ ഭാര്യ പറയും ഞാനുണ്ടാവില്ല, കാരണം വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഭർത്താവാണ് ഭാര്യയെ നോക്കേണ്ടത്, അപ്പൊ ഭർത്താവ് എങ്ങനെ നോക്കുന്നത് ഞാൻ നോക്കില്ല, അതെനിക്ക് അറിയേണ്ട ആവശ്യമില്ല, നിങ്ങൾ എന്ത് കർമ്മം ചെയ്തിട്ടായാലും എന്നെ നോക്കണം, പക്ഷെ നിങ്ങൾ ചെയ്യുന്നത് പാപാണെങ്കിൽ അതിന്റെ ഫലം നിങ്ങൾ തന്നെ അനുഭവിക്കണം, എനിക്കതിനെ പറ്റില്ല എന്ന് പറയും. അപ്പൊ രത്നാകരൻ ചെന്നിട്ട് മക്കളോട് ചോദിക്കും, മക്കളും അങ്ങനെ തന്നെ പറയും. അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത് അപ്പൊ എനിക്ക് ആരും ഉണ്ടാവില്ല, ഞാൻ എന്തൊക്കെ ചെയ്താലും എനിക്ക് ആരും ഉണ്ടാവില്ല എന്ന് മനസ്സിലായി. വേഗം അദ്ദേഹം നാരദന്റെ അടുത്തേക്ക് തന്നെ ഓടി വന്നിട്ട് പറഞ്ഞു അവരാരും ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് വിഷമൊക്കെ പറഞ്ഞ് സങ്കടം പറയുമ്പോ
നാരദൻ പറയും എനിക്ക് ഇതിന് രക്ഷപ്പെടണം എന്ന് പറയും. അപ്പൊ നാരദൻ പറയും ശരി, ഞാനിപ്പോ ഒരു സ്ഥലം വരെ പോവാണ്, നീ ഒരു കാര്യം ചെയ്യാതെ വരെ നീ ഇവിടെ ഇരുന്നിട്ട് നാമം ജപിക്കുക എന്ന് പറഞ്ഞിട്ട് രാമ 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 ജപിക്കാനായിട്ട് രാമനാമം പറഞ്ഞു കൊടുക്കും. പക്ഷെ രത്നാകരന്റെ നാവില് രാമ എന്ന് വരില്ല. കാരണം അദ്ദേഹം പണ്ട് തൊട്ടേ ഈ ക്രൂരകൃത്യങ്ങളൊക്കെ ചെയ്ത് ഈ അത്രയും ഒരു നീചനായ ഒരു കൊള്ളക്കാരനായിരുന്നു. അപ്പൊ അദ്ദേഹം എത്ര ശ്രമിച്ചിട്ടും രാമാന്ന് ജപിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഇദ്ദേഹം ചെയ്യുന്ന കർമ്മം എന്താണ്? കൊല്ലലാണ് അല്ലെ. മര എന്ന സംസ്കൃതത്തിൽ മര എന്നാണ് പറയാ. അപ്പൊ ഇയാൾ ചെയ്യുന്നത് മരയാണ്. അപ്പൊ നാരദൻ പറയും എന്നാ നീ ചെയ്യുന്നത് എന്താ? മര എന്നല്ലേ, മരയല്ലേ, നീ മരാന്ന് ജപിച്ചുകൊണ്ടിരുന്നാ മതി എന്ന് പറയും. എന്നിട്ട് നാരദൻ പോകും. രത്നാകരൻ അവിടെ ഇരുന്നിട്ട് മര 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 എന്നിങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ജപിച്ച് എന്തായി? അദ്ദേഹം അത് മര മാറി രാമാന്നായി. രാമ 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 രാമാന്നായി. അങ്ങനെ കുറെ നാള് അവിടെ ഇരുന്ന് ജപിച്ചു. അപ്പോഴേക്കും അദ്ദേഹത്തിന് പുറ്റൊക്കെ വന്ന് മൂടി, ചെതല് വന്ന് മൂടി, ചെതൽപുറ്റ് വന്ന് മൂടി. അത് കഴിഞ്ഞ് നാരദൻ പോയി. കുറെ നാള് കഴിഞ്ഞ് നാരദൻ തിരിച്ചു വന്നപ്പോ ഈ ജപം കേൾക്കുന്നുണ്ട്, രാമ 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 എന്ന് ജപിക്കുന്നത് കേൾക്കുന്നുണ്ട്. പക്ഷെ നോക്കുമ്പോ ആരെയും കാണുന്നില്ല. അപ്പൊ നാരദന് സൂക്ഷിച്ചു നോക്കുമ്പോ ഒരു ചിതൽപുറ്റ് കണ്ടു. അപ്പൊ ആ ചിതൽപുറ്റിന്റെ ഉള്ളിൽ നിന്നാണ് ഈ നാമം വരുന്നത് എന്ന് മനസ്സിലായിട്ട് വേഗം ആ ചിതൽപുറ്റ് പൊട്ടിക്കുമ്പോ നോക്കുമ്പോ ആ രത്നാകരൻ അവിടെ ഇരുന്നിട്ട് ജപിച്ചുകൊണ്ടിരിക്കുകയാണ്, രാമ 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 എന്ന് ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നാരദന് ഭയങ്കര സന്തോഷമായി, വേഗം എണിപ്പിച്ചു. അങ്ങനെ നാരദൻ അദ്ദേഹത്തിന് പേര് നൽകി, വാൽമീകി എന്നുള്ള പേര് നൽകി. അതായത് വാൽമീകം ആ ചിതൽപുറ്റിന്റെ ഉള്ളിൽ നിന്ന് വന്നത് കൊണ്ട് വാൽമീകി എന്നുള്ള പേര് നൽകി. അങ്ങനെ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം നൽകി, ആത്മജ്ഞാനം നൽകി. അങ്ങനെ അദ്ദേഹം ഒരു വലിയ മഹർഷിയായിട്ട് മാറി. അദ്ദേഹമാണ് പിന്നെ രാമായണം ഒക്കെ എഴുതിയത്. അപ്പൊ ഈ കൊള്ളക്കാരനായിട്ടുള്ള ആ ആളില് തമോ ഗുണത്തിലായിരുന്നു. തമോ ഗുണത്തിലുള്ള ആ ആൾക്ക് എങ്ങനെ സത്വഗുണത്തിലേക്ക് ഉയരാൻ പറ്റി? ഒരു ശുദ്ധ ഭക്തന്റെ സത്സംഗം കൊണ്ട് അദ്ദേഹത്തിന് ജ്ഞാനം ലഭിച്ചു. അങ്ങനെ ജ്ഞാനത്തിലൂടെ ഭഗവാനെ നാമം ജപിച്ച് ഭഗവാനെ സാക്ഷാത്കരിച്ചിട്ട് അദ്ദേഹത്തിന് ആ സത്വഗുണത്തിലേക്ക് ഉയരാനായിട്ട് സാധിച്ചു. ഇതുപോലെ നമുക്കും വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കും സത്വഗുണത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അതാണ് ഭഗവാൻ പറയുന്നത്. നമ്മുടെ കർമ്മത്തിനനുസരിച്ച് നമ്മൾ മനസ്സിലാക്കുക, എന്റെ ഗുണം ഇപ്പൊ ഏതാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ ഗുണത്തിൽ നിന്ന് ഉയരാനായിട്ട് ഞാൻ എന്ത് കർമ്മം ചെയ്യണം, ഞാൻ എങ്ങനെ ചെയ്യണം, അതിനനുസരിച്ച് പ്രവർത്തിച്ചിട്ട് നമുക്ക് ഉയർന്ന് സത്വഗുണത്തിലേക്ക് ഉയരണം. അങ്ങനെ അവിടെ നിന്ന് വിശുദ്ധ സത്വത്തിലേക്കും ഉയരാൻ പറ്റും. അങ്ങനെ നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തണം. പക്ഷെ അതിന് നമ്മൾ സത്വഗുണത്തിലേക്ക് ആദ്യം ഉയരണം, എന്നാലേ സാധിക്കുള്ളൂ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്ത